നേടാൻ കഴിയൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യേശാം ബ്രാഹ്മി സ്ഥിതി പാർത്ത നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാ സ്യാമന്തകാലേപി ബ്രഹ്മനിർവാണമൃച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പദമാണിത്. ഇവിടെ മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവദ്ധാമത്തിലെത്തും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാ വിഷയ സംഗ്രഹം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 2-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. हरे कृष्णा माता जी. थैंक यू माता जी. प्रणाम प्रभु जी. हरे कृष्णा सूर्य माता जी. ഹരേ കൃഷ്ണ മാതാ ജി. സൂര്യ മാതാ ജി ഇപ്പൊ ഓഫീസിനെ കുറിച്ചിട്ട് സംസാരിക്കുന്നത്. ഓക്കെ, മാതാജി കോ ഹോസ്റ്റ് ആക്കിയിട്ടുണ്ടോ? മാതാജി ഒന്ന് കോ ഹോസ്റ്റ് ആക്കാൻ പറ്റുമോ? പ്രഭു സൂര്യ മാതാ ജീനെ ഒന്ന് കോ ഹോസ്റ്റ് ആക്കോ. സൂര്യ കുട്ടനല്ലേ? ഹരേ കൃഷ്ണ. അതെ അതെ, ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിപ്പോ ക്വിസിനെ കുറിച്ച് ഇപ്പൊ നോക്കാൻ പോവാണ്. ഇപ്പൊ ഇന്നലെ 1-ാം അധ്യായം കഴിഞ്ഞു. ഇന്നലെ എനിക്ക് കയറാൻ പറ്റിയില്ല, സോറി. അപ്പൊ നമ്മള് ക്വിസ് എങ്ങനെ ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം ഇന്ന്. ഇപ്പൊ ഞാൻ ചാറ്റ് ബോക്സിൽ ഒരു ലിങ്ക് പോസ്റ്റ് ചെയ്യാം. ആ ലിങ്ക് വഴിയാണ് നമ്മൾ ക്വിസ് ചെയ്യേണ്ടത്. അതിൽ കയറിയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. ഇപ്പൊ തന്നെ ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, സാവധാനം മെല്ലെ ചെയ്താൽ മതി. അപ്പൊ അതിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ അഡ്മിൻസിനോട് ചോദിച്ചാലും മതി. അതിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ ഇസ്കോൺ മംഗളൂരിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അപ്പൊ ഇവിടെ കയറിയിട്ടാണ് നമ്മൾ ക്വിസിന് രജിസ്റ്റർ ചെയ്യുക. ആദ്യം നമ്മൾ രജിസ്റ്റർ ചെയ്ത് കയറിയത് കോഴ്സിന് വേണ്ടി രജിസ്റ്റർ ചെയ്തായിരുന്നു. അതിനുശേഷം നമ്മളിപ്പോൾ ക്വിസിനും രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് ഓരോ ദിവസവും നടക്കുന്ന ക്വിസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇന്നലെ പ്രഭുജി നിങ്ങൾക്ക് 1-ാം അധ്യായം എടുത്തിട്ടുണ്ടാവും, അതിന്റെ ക്വിസ് ഇന്ന് ചെയ്യണം. പിന്നെ ഇന്ന് തന്നെ 2-ാം അധ്യായം ചെയ്തു എന്ന് വെച്ചാൽ നാളെ മുതൽ എല്ലാം ഓക്കെ ആവും, കറക്റ്റായി പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു പേജാണ് നമുക്ക് കാണുക. ഇതാണ് നമ്മുടെ ഇസ്കോൺ മംഗളൂരിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പേജ്. അപ്പൊ ഇതിൽ നിന്ന് ആദ്യം നമ്മൾ ഹരേ കൃഷ്ണ. ചാറ്റിലാണ് നിൽക്കേണ്ടത്? ഇല്ല മാതാജി, ഇപ്പൊ തന്നെ ചെയ്യണമെന്നില്ല, മെല്ലെ ചെയ്താലും മതി. ഇത് ശ്രദ്ധിച്ചിട്ട് പിന്നീട് ചെയ്താലും മതി. ഇത് ലൈവ് സ്ട്രീമിംഗ് പോകുന്നുണ്ടോ മാതാജി? ഇല്ല തോന്നണു. പോകുന്നുണ്ടോ? ഓക്കെ, അപ്പൊ ലൈവ് സ്ട്രീം പോകുന്നുണ്ടെങ്കിൽ യൂട്യൂബ് ലിങ്ക് നിങ്ങൾ കയറി നോക്കിയാൽ മതി. അപ്പൊ പിന്നെ അതിനനുസരിച്ച് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കണ്ടുകൊണ്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇപ്പൊ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല, കാരണം ഞാനിത് പറഞ്ഞു കഴിഞ്ഞിട്ട് വേണ്ടേ പ്രഭുജിക്ക് ക്ലാസ് എടുക്കാൻ. അപ്പൊ ആദ്യം നമ്മൾ രജിസ്റ്റർ എന്നുള്ളതിലാണ് ക്ലിക്ക് ചെയ്യുക. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഇവിടെ 3 ഡോട്ട്സ് കാണാം. ഈ അറ്റത്തൊരു 3 ലൈൻസ് ആണ് കാണാം മൊബൈലിൽ നോക്കുന്ന സമയത്ത്. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ താഴെ കാണുന്ന ഈ ഹോം, ഓൾ കോഴ്സസ്, രജിസ്റ്റർ എല്ലാം ഇങ്ങനെ താഴെ നമുക്ക് ഡ്രോപ്പ് ചെയ്യും. അപ്പൊ അതിൽ രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെയിം ആൻഡ് കോണ്ടാക്ട് ഡീറ്റെയിൽസ് ആണ് അവിടെ ചോദിക്കുക. അപ്പൊ പേര്, പിന്നെ നമ്മുടെ മെയിൽ ID, അതാണ് അവിടെ ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആദ്യം ഈ കാണുന്ന ആദ്യത്തെ സ്ഥലത്ത് ആദ്യത്തെ കോളത്തില് നിങ്ങൾക്കൊരു യൂസർ ID കൊടുക്കാം. യൂസർ ID കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മെയിൽ ID തന്നെ കൊടുത്താലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഏതാണോ സൗകര്യമായിട്ടുള്ളത് അത് കൊടുത്താൽ മതി. അപ്പൊ മെയിൽ ID ഓർ യൂസർ ID എന്ന് പറഞ്ഞിട്ട്, യൂസർ ID എന്ന് പറയുമ്പോൾ നമ്മുടെ പേരിന്റെ കൂടെ ഏതെങ്കിലും ഒരു 2-3 നമ്പേഴ്സ് എല്ലാം ചേർത്തിട്ട് നിങ്ങൾക്കത് യൂസർ ID ആയി കൊടുക്കാം. പക്ഷെ എന്ത് കൊടുത്താലും അത് ഓർത്ത് വെക്കണം. അതിനുശേഷം നമ്മൾ നമ്മുടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും കൊടുക്കുക. സർട്ടിഫിക്കറ്റിൽ നമുക്ക് ഏത് പേരാണോ, ഫുൾ നെയിം ആയിട്ട് വരണമല്ലോ സർട്ടിഫിക്കറ്റിൽ. അപ്പൊ അതിന് നിങ്ങൾ ഏതാണോ ഉദ്ദേശിക്കുന്നത് ആ പേര് കൊടുക്കുക. പിന്നെ മെയിൽ ID താഴെ കോണ്ടാക്ട് ഇൻഫോർമേഷനിൽ ആദ്യം മെയിൽ ID കൊടുക്കുക, പിന്നെ പാസ്വേഡ് കൊടുക്കണം. പാസ്വേഡ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന മെയിൽ IDയുടെ പാസ്വേഡ് കൊടുക്കണമെന്നില്ല. നിങ്ങൾക്ക് സൗകര്യമായിട്ടുള്ള, ഇപ്പൊ ഗീത ക്ലാസ്സിന് നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ സൗകര്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു പാസ്വേഡ് കൊടുക്കാം. ഭഗവത്ഗീത 365 എന്നോ
ഭഗവത്ഗീത @18 അങ്ങനെ എന്തെങ്കിലും പാസ്വേഡ് കൊടുക്കാം. പക്ഷെ ഏത് പാസ്വേഡ് കൊടുത്താലും നമ്മൾ എപ്പോഴും പാസ്വേഡ് കൊടുക്കുന്നത് പോലെ തന്നെ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും പിന്നെ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് എന്ന് പറയുമ്പോൾ @ അങ്ങനെയൊക്കെ വരുന്ന രീതിയിലും പിന്നെ നമ്പറും, ഇത് 4 കൂടെ വരുന്ന രീതിയിൽ ഒരു പാസ്വേഡ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ആ പാസ്വേഡും കൊടുത്തതിന് ശേഷം ഈ കാണുന്ന താഴെ കാണുന്ന 3 ഡയലോഗ് ബോക്സസ്, ഈ 3 ബോക്സിനകത്തും ടിക്ക് മാർക്ക് കൊടുക്കണം. എന്നിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. ഇത് പ്രത്യേകിച്ച് വേറെ ഒന്നുമല്ല, റോബോട്ട് അല്ല, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിൽ നമുക്ക് പ്രശ്നം വരാനില്ല. അപ്പൊ ആ 3 ഡയലോഗ് ബോക്സും ടിക്ക് ചെയ്തതിന് ശേഷം രജിസ്റ്റർ എന്നുള്ളത് കൂടെ ക്ലിക്ക് ചെയ്യാം. അപ്പൊ നമ്മളിവിടെ നെയിമും കോണ്ടാക്ട് ഇൻഫർമേഷനും മാത്രമേ കൊടുക്കുന്നുള്ളൂ. രജിസ്റ്റർ ചെയ്തതിന് ശേഷം അടുത്തത് നമ്മൾ ലോഗിൻ ആണ് ചെയ്യേണ്ടത്. അപ്പൊ ലോഗിനിലോട്ട് പോവുക. ലോഗിൻ പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു പേജ് കാണും. ഇവിടെ നമ്മൾ നമ്മുടെ മെയിൽ ID നമ്മൾ അവിടെ അടിച്ചു കൊടുത്തിരിക്കുന്ന രജിസ്റ്റർ ചെയ്യുമ്പോൾ ഉപയോഗിച്ച മെയിൽ IDയും പാസ്വേഡും അടിച്ചു കൊടുക്കണം. അത് രണ്ടും അടിച്ചു കൊടുത്തിട്ട് ഈ റിമെമ്പർ മീ എന്നുള്ളത് കൂടെ ഒന്ന് ടിക്ക് ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് ഓരോ തവണയും നമ്മൾ സൈൻ ഇൻ ചെയ്യണമെന്നില്ല, ലോഗിൻ ചെയ്യണമെന്നില്ല. മെയിൽ ID വെച്ചിട്ട് മീൻസ് നമ്മൾ ഈ വെബ്സൈറ്റ് കയറുമ്പോൾ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ലോഗിൻ ആവും. ലോഗിൻ ചെയ്തിട്ട് പിന്നെ അടുത്തത് ഒരു ചെറിയ കാര്യം നമ്മൾ നോക്കേണ്ടത്, നമ്മുടെ നെയിം അവിടെ കറക്റ്റ് ആയിട്ട് തന്നെയാണോ വന്നിരിക്കുന്നത് എന്നൊന്ന് ചെക്ക് ചെയ്യണം. ജസ്റ്റ് ചെക്കിങ് മാത്രമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് റാൻഡം ആയിട്ട് ഏതെങ്കിലും നമ്പേഴ്സോ ആൽഫബറ്റ്സ് ഒക്കെ നമ്മുടെ സർട്ടിഫിക്കറ്റിൽ വരുന്നുണ്ട്. ചില സമയങ്ങളിൽ അങ്ങനെ വരാറുണ്ട്. അതുകൊണ്ട് നമ്മൾ അത് ഒഴിവാക്കാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഈ മൈ അക്കൗണ്ടിൽ പോയിട്ട് ഈ എഡിറ്റ് പ്രൊഫൈൽ, ഇവിടെയുള്ള എഡിറ്റ് പ്രൊഫൈൽ കൊടുത്തിട്ട് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഈ കാണുന്ന ഡിസ്പ്ലേ നെയിമിൽ നമ്മുടെ പേര് തന്നെയാണോ എന്നൊന്ന് ചെക്ക് ചെയ്യാം. ഡിസ്പ്ലേ നെയിമിൽ നമ്മുടെ പേരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്നുകൂടെ ടൈപ്പ് ചെയ്തിടാം. അല്ല ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്തിട്ടിട്ട് താഴെ സേവ് ചേഞ്ചസ് എന്നുള്ളത് കൂടെ കൊടുക്കുക. അപ്പൊ ഇതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം. രജിസ്റ്റർ ചെയ്യുക, ലോഗിൻ ചെയ്യുക, അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്യുക. സേവ് ചേഞ്ചസും കൊടുത്തതിന് ശേഷം ഈ ഓൾ കോഴ്സസ് എന്നുള്ളതിൽ ലെവൽ 1 എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമ്മളിപ്പോൾ ലെവൽ 1ന്റെ കോഴ്സസ് ക്വിസ് ആണ് ചെയ്യാൻ പോകുന്നത്. അതിന് താഴെ നമുക്ക് 10 ലാംഗ്വേജിൽ നമ്മുടെ ലെവൽ 1ന്റെ ക്വിസ് കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യമുള്ളത് മലയാളമാണല്ലോ. അപ്പൊ നമ്മൾ മലയാളം നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യണം. ഇപ്പൊ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത് ഇങ്ങനെ ആയിരിക്കും കിടക്കുന്നുണ്ടാവുക. നോട്ട് എൻറോൾഡ്, ടേക്ക് ദിസ് കോഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ രജിസ്റ്റർ ചെയ്തിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്ന് വിചാരിക്കേണ്ട. ജസ്റ്റ് ടേക്ക് ദിസ് കോഴ്സ് എന്നുള്ളത് മാത്രം ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും കാണുന്നുണ്ടാവുക. അതായത് ഈ ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ടാവില്ല. ജസ്റ്റ് മിനിറ്റ്. ഇങ്ങനെയായിരിക്കും കാണുന്നുണ്ടാവുക. അതായത് ഇവിടെ ഈ ലൈന് കംപ്ലീറ്റ് ബ്ലാങ്ക് ആയിരിക്കും, 0% കംപ്ലീറ്റ് എന്നായിരിക്കും ഉണ്ടാവുക. ഈ ഓരോ ചാപ്റ്ററിന് ചുറ്റും ഒരു ലൈറ്റ് ഗ്രേ കളർ സർക്കിൾ മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ. അതിൻ്റെ അടുത്ത് നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, 18 അധ്യായങ്ങളുടെ ക്വിസ് ഇവിടെ താഴെ കാണുന്നു. നമുക്ക് ചാപ്റ്റർ 1, 2, 3 എന്ന് പറഞ്ഞിട്ട് 18 അധ്യായങ്ങളുടെ ക്വിസ് കാണും. ഓരോ ദിവസം ഓരോന്നായി ചെയ്യണം. അപ്പൊ ഇന്ന് മാത്രം നിങ്ങൾക്ക് 2 എണ്ണം ചെയ്യേണ്ടി വരും. കാരണം പ്രഭുജി ഇന്നലെ തന്നെ 1 എടുത്തല്ലോ. അപ്പൊ 1ഉം 2ഉം ഇന്ന് ചെയ്യേണ്ടി വരും. അപ്പൊ നമ്മൾ ഒരു ക്വിസ് ആ ചാപ്റ്റർ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ലെസൺ കണ്ടന്റിന് താഴെയുള്ള ഈ ചാപ്റ്റർ 1 ക്ലിക്ക് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ക്വിസ് വരും. ചോദ്യം ഉണ്ടാവും, ഉത്തരങ്ങൾ 4 എണ്ണം മൾട്ടിപ്പിൾ ചോയ്സ് ആയിട്ട് ഉണ്ടാവും. ഏതെങ്കിലും ഒരു ഉത്തരം നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് എന്ന് വരും, തെറ്റാണെങ്കിൽ തെറ്റെന്ന്. നമുക്ക് നമ്മുടെ മലയാളത്തിൽ നമുക്ക് ഇവിടെ റെഡ് കളറും ഗ്രീൻ കളറും ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്ന് ചെയ്യാം. ഓരോ ദിവസത്തെയും ക്വിസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ മാർക്ക് നിങ്ങൾ 80% ഉണ്ടോ എന്ന് കൂടെ നോക്കണം. 80% മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ക്വിസിലോട്ട് പോകാൻ പറ്റുള്ളൂ, അടുത്ത അധ്യായത്തിലോട്ട് പോകാൻ പറ്റുള്ളൂ. ഓരോ ദിവസവും സർട്ടിഫിക്കറ്റ് ഇല്ല. അപ്പോൾ 1ാമത്തെ അധ്യായം കഴിഞ്ഞു, നമ്മൾ 2ാമത്തെ അധ്യായത്തിലേക്ക് പോവാൻ നിൽക്കുന്ന സമയത്ത് 1ാമത്തെ അധ്യായം കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് 2ാമത്തെ അധ്യായത്തിലോട്ട് പോകാൻ പറ്റില്ല. 80% മാർക്ക് ഇല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ഇത് പലതവണയായിട്ട് ചെയ്തിട്ട് 80%-ന് മേലെ മാർക്ക് വരുന്ന രീതിയിൽ ചെയ്യണം. അതായത് 2 എണ്ണം തെറ്റാൻ പാടുള്ളൂ, 8 എണ്ണം കറക്റ്റ് ആവുന്ന രീതിയിൽ ചെയ്യണം. അങ്ങനെ നമ്മൾ 18 ദിവസത്തെയും ക്വിസ് ചെയ്ത് കഴിയുന്ന സമയത്ത്
നമ്മുടെ പേജ് ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒന്നും ഉണ്ടാവും, എല്ലാം ബ്ലാങ്ക് ആയിരിക്കും കാണുന്നുണ്ടാവുക. പക്ഷെ 18 ദിവസത്തെയും ക്വിസ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ക്വിസിന്റെ പ്രോഗ്രസ് നമുക്ക് ഓരോ ദിവസവും പ്രോഗ്രസ് ഇവിടെ കാണും. എത്ര പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയി, ഏതൊക്കെ ക്വിസ് ചെയ്തു എന്നുള്ളതൊക്കെ കാണാം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ഇവിടെ കണ്ടോ, ഇവിടെ ഇപ്പോൾ ഇത് ഫുള്ള് 18 ദിവസം കഴിഞ്ഞു, 100% എന്ന് വന്നു, കംപ്ലീറ്റ് എന്ന് വന്നു. പിന്നെ ഇതാ അവിടെ ഓരോ അധ്യായത്തിന് ചുറ്റും നമുക്ക് ടിക്ക് മാർക്ക് വന്നു. അപ്പൊ അങ്ങനെയൊക്കെ വരുന്നത് നമ്മൾ ചെയ്ത് കഴിഞ്ഞത് കൊണ്ടാണ്. അപ്പൊ 18 അധ്യായങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്ന് കൊടുത്തു എന്ന് വെച്ചാൽ ഇവിടെ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് അടുത്തൊരു ടാബിൽ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ആയി കിടക്കും. നമ്മളത് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിച്ചു വെക്കുക. അപ്പൊ ഇത് നമുക്ക് സെക്കൻഡ് ലെവലിലേക്ക് പോകാൻ ആവശ്യം വരും. ഇപ്പൊ തന്നെ തിരക്ക് പിടിച്ച് എല്ലാം ചെയ്യേണ്ട എളുപ്പമാണെന്ന് പറഞ്ഞിട്ട് കറക്റ്റായി ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഡേറ്റ് മാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ 20th ജൂൺ എന്നുള്ള ഡേറ്റ് തന്നെ ആയിരിക്കും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സർട്ടിഫിക്കറ്റ് എടുക്കുന്നത്, ക്വിസ് ചെയ്ത് സർട്ടിഫിക്കറ്റ് എടുക്കുന്നത്. ഇതിൽ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ എല്ലാ ഡീറ്റെയിൽസ് അയക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഇത് ലൈവ് സ്ട്രീമിംഗ് പോകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വീണ്ടും നിർത്തി യൂട്യൂബിലോ നമുക്ക് പോസ് ചെയ്ത് കാണാൻ പറ്റുന്നതായിരിക്കും. ഇപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പ്രഭുജി ക്ലാസ് എടുക്കട്ടെ. ഹരേ കൃഷ്ണ. ഓൾറെഡി ഇതിലുണ്ടാവുമല്ലോ. ഹരേ കൃഷ്ണ മാതാജി, ഇതിലുണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ഇതിന് പോയിക്കൊള്ളുന്നില്ലല്ലോ, ഇതിലേ ഉണ്ടാവില്ല ഇത്. ഇതിൽ തന്നെ ഉണ്ടാവും. പക്ഷെ ഒരു 10-12 ദിവസമൊക്കെ കഴിയുന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിൽ നിന്ന് ലോഗ്ഡ് ഔട്ട് ആവും. റിമെമ്പർ മീ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ലോഗ്ഡ് ഔട്ട് ആവും. അപ്പൊ ഒന്നുകൂടെ ഒന്ന് ലോഗിൻ ചെയ്താൽ മതി. പിന്നെ ഈ വാട്സപ്പിൽ നമ്മൾ മെസ്സേജ് അയക്കുന്ന കൂട്ടത്തിൽ എന്റെ നമ്പർ അയച്ചിട്ടുണ്ട്. അഥവാ വല്ല സംശയം ഉണ്ട്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് ചെയ്യാൻ, ക്വിസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലോട്ട് മെസ്സേജ് അയക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഞാൻ ലീവ് ചെയ്തോട്ടെ? ശരി മാതാജി, താങ്ക് യു മാതാജി. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ ഹരേ കൃഷ്ണ. യൂട്യൂബ് ലൈവ് കാരണം കൊണ്ട് ഇപ്പൊ ഇതിലേക്ക് എടുക്കുന്നുണ്ടാവും. മാതാജി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഈ ക്ലാസ് കഴിഞ്ഞിട്ട് വേണമെങ്കിലും നോക്കാം. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൽ കംപ്ലീറ്റ് ലൈവ് വേണമല്ല, അപ്പൊ അതിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടാമത്തെ റെഫറൻസ് നോക്കാവുന്നതുള്ളൂ. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്, ഞാനൊന്ന് ഫയൽ എടുത്തോട്ടെ. ഹരേ കൃഷ്ണ. രേഷ്മ കാണുന്നുണ്ടല്ലോ അല്ലേ, കേൾക്കുന്നുണ്ടല്ലോ രണ്ടും? രേഷ്മ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി, കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രയേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയകൃപദമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരു ദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയ ചക്ഷുർമീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം തഥാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ
ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവ ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീ വിശാഖാനിം താം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജയപദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തപ്തകാന്തന ഗൈരാംഗീ രാധേ വൃന്ദാവനേ ശ്രീ വൃഷഭാനുസുദേ ദേവ് പ്രണാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപ ച കൃപാ സന്ധ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ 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 വിഷ്ണുപാദായ കൃഷ്ണപരഷ്ടായ ബുദ്ധിലേ ശ്രീമദേ ഭക്തി വേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി ഭാഷാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. അപ്പോ ഇന്നത്തെ അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. അതാണ് അധ്യായം 2 പേര് ഗീതാ വിഷയ സംഗ്രഹം. അപ്പൊ ഈ ഒരു ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാവും, സംഗ്രഹം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മള് 18 അധ്യായം അതിന്റെ ഒരു ചുരുക്കം അത് നമുക്ക് ഈ 2-ാം അധ്യായത്തിൽ നിന്ന് കിട്ടും. ഭഗവാൻ എന്താണ് 18 അധ്യായം കൊണ്ട് പറയുന്നത് അത് മുഴുവനും നമുക്ക് ഈ 2-ാം അധ്യായത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന് 2-ാം അധ്യായത്തിന്റെ ഒരു ഹെഡിങ് തന്നെ കൊടുത്തോളും, ഗീത വിഷയ സംഗ്രഹം. അപ്പൊ ഇത് ഈ അധ്യായം നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏകദേശം ഭഗവത്ഗീതയുടെ ഒരു ജസ്റ്റ് ഒരു രൂപരേഖ നമുക്ക് കിട്ടും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കിടക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിൽ ഫസ്റ്റ് നമ്മുടെ ശരിക്കും പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ പരമാത്മാവ്, ജീവാത്മാവ്, കാലം, ജീവാത്മാവ്, പരമാത്മാവ്, കാലം, പിന്നെ ഭൗതിക പ്രകൃതി, കർമ്മം, ഈ 5 കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതിൽ ബേസിക് ആയിട്ട് വരുന്ന 2 കാര്യമാണ് പരമാത്മാവും അതേപോലെ തന്നെ ജീവാത്മാവും. ബാക്കിയുള്ള അതിന്റെ സറൗണ്ടിങ്സ് എന്നാണെങ്കിൽ പറയാം. ഈ പരമാത്മാവും ജീവാത്മാവിന് ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മളെ ഭഗവത്ഗീതയിലെ പ്രാണൻ അല്ലെങ്കിൽ ബേസിക് കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഇത് 2ആണ്, പരമാത്മാവ്, ജീവാത്മാവ്. അപ്പൊ നമ്മൾക്കറിയാം നമ്മ ജീവാത്മാവ് ആ കൺസെപ്റ്റ് ഇന്നലെ മനസ്സിലായിക്കാണ്. പരമാത്മാവ് ഭഗവാനാണ് പരമാത്മാവ്, അൾട്ടിമേറ്റ് ഒരു എനർജി അല്ലെങ്കിൽ ഒരു പവർ, അതാണ് ഭഗവാൻ. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഫുള്ള് ഭഗവാനാണ് കൺട്രോളർ. നമ്മളൊക്കെ കൺട്രോൾ ചെയ്യപ്പെടുന്ന വ്യക്തികളാണ്, നമ്മൾ ജീവസത്തകളാണ്. ഭഗവാന്റെ ഒരു അംശം തന്നെയാണ് നമ്മൾ. അപ്പൊ അതാണ് ശരിക്കും ആ കൺസെപ്റ്റ്. അപ്പൊ ശരിക്കും 2-ാം അധ്യായത്തിൽ തുടങ്ങുമ്പോൾ തന്നെ അത് പറയുന്നത് വെച്ചാണ് എന്താണ് ജീവാത്മാവ്, എന്താണ് പരമാത്മാവ് എന്നുള്ള കൺസെപ്റ്റാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിൽ തന്നെ വീണ്ടും ഡിവിഷൻസ് പറഞ്ഞിരിക്കുന്നത്. അതിൽ പറഞ്ഞിട്ടുള്ളതാണ് പരമാത്മാവ് എന്ന് പറയുമ്പോ അതായത് ഈശ്വരൻ എന്നുള്ള കൺസെപ്റ്റ് വരുമ്പോൾ അതിന് മൂന്നായിട്ട് വീണ്ടും ഡിവൈഡ് ചെയ്തിരിക്കുക. അതിന് ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ, ആ 3ആയിട്ട് വീണ്ടും സെക്ഷൻ ആയിട്ട്. ഇപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് അൾട്ടിമേറ്റ്, അതാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപമാണ് കാണിച്ചിട്ടുള്ളത് ഭഗവാൻ. പരമാത്മാവ് എന്ന് പറഞ്ഞ ചതുർഭുജ രൂപമാണ്. അപ്പൊ അതാണ് ശരിക്കും പരമാത്മാവ്. ബ്രഹ്മൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എനർജി, ഒരു ലൈറ്റ്, അതൊരു ആത്മീയ പോയിന്റ് മാത്രമാണ്. അതാണ് ബ്രഹ്മൻ എന്ന് പറഞ്ഞത്. അപ്പൊ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആത്മീയ ലെവലിൽ ചിന്തിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ 3 ഫോമിലും നമുക്ക് ഭഗവാന് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഫസ്റ്റ് ലെവലിൽ പ്രാർത്ഥിച്ച് നമ്മളായ ലെവലിൽ എത്തുന്ന ബ്രഹ്മൻ ലെവലിലേക്കെത്താം, പിന്നെയാണ് നമ്മൾ പരമാത്മാവ് ലെവലിലേക്ക് എത്താം, പിന്നെയാണ് നമ്മൾ ഭഗവാന്റെ ലെവലിലേക്ക് എത്താം. ഭഗവാന്റെ ലെവലിന് അൾട്ടിമേറ്റ്. കാരണം ആദ്യം നമ്മൾ ആത്മീയമായ ലെവലിലേക്ക് പോകുമ്പോൾ ശരിക്കും നമുക്ക് പറയുന്നത് ഞാൻ ഭഗവാനെ കാണും, അങ്ങനെയാണ്, അങ്ങനെ പല കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ തന്നെയും അൾട്ടിമേറ്റ് നമ്മള് ഒരു ബ്രഹ്മം, ഒരു എനർജി, അല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റാത്ത, അറിയാൻ പറ്റാത്ത ഒരു പ്രകാശത്തെ, ഒരു ആത്മീയ ജ്യോതിഷാണ് ശരിക്കും ആ ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ജ്യോതിഷാണ് ആദ്യം നമ്മളെന്നല്ല ആ ഒരു കൺസെപ്റ്റ് ബ്രഹ്മൻ എന്നുള്ള ലെവലിന്. അപ്പൊ ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ, അങ്ങനെ 3 സ്റ്റെപ്പ്
ലയിപ്പോട് കൂടിയാണ് അൾട്ടിമേറ്റ് പോയിന്റാണ് ഭഗവാൻ വരുന്നത്. അപ്പൊ പരമാത്മാവിനെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഈശ്വരൻ എന്ന് പറയുന്ന ശരിക്കും 3 സെക്ഷൻ ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുക. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. അപ്പൊ ഫസ്റ്റ് ബ്രഹ്മൻ എന്നുള്ള സാക്ഷാത്കാരുണ്ടാവും, പിന്നെ പരമാത്മാവ് എന്നുള്ള സാക്ഷാത്കാരുണ്ടാവും, പിന്നെ ഭഗവാൻ എന്നുള്ള സാക്ഷാത്കാരുണ്ടാവും. അപ്പൊ ഭഗവാൻ സാക്ഷാത്കാരന് അൾട്ടിമേറ്റ്, അതിനാണ് നമ്മൾ എല്ലാവരും ശ്രമിക്കേണ്ടതും. അതാണ് അൾട്ടിമേറ്റ് നമുക്ക് സന്തോഷം. അത് പരമാനന്ദം എന്ന് പറയുന്ന ആ ലെവലാണ് ശരിക്കും ഭഗവാൻ സാക്ഷാത്കാരം. അതായത് അതിലാണ് ശരിക്കും നമ്മൾ ഭഗവാന് സേവനം. ഭക്തർ എന്ന് പറയുമ്പോൾ ആ ഭക്തരുടെ ലെവലാണ് ശരിക്കും ഭഗവാൻ സാക്ഷാത്കാരത്തിൽ വരുന്നത്. ബ്രഹ്മൻ സാക്ഷാത്കാരത്തിലേക്ക് വരുന്നത് എന്ന് വെച്ചാൽ സാധാരണ യോഗികളൊക്കെ അവർക്ക് അവരുടെ ചിന്താഗതി അനുസരിച്ച് അതിൽ പല സെക്ഷൻസ് ഉണ്ട്, അതിലേക്കൊന്നും പോണില്ല. ബ്രഹ്മൻ എന്ന് പറയുമ്പോൾ അവർക്ക് ശരിക്കും ഭഗവാൻ ഒരു രൂപത്തെ തന്നെ രൂപമുണ്ടെന്നോ രൂപത്തിന് വ്യക്തിത്വത്തെ പ്രാപിക്കാൻ അവർക്ക് ഇഷ്ടമല്ല. അപ്പൊ അങ്ങനെ വരുമ്പോ അവർ ഫസ്റ്റ് ആയ എനർജി രൂപത്തെ മാത്രമാണ് ആരാധിക്കുന്നത്. അവരാണ് ശരിക്കും ബ്രഹ്മൻ സാക്ഷാത്കാരത്തിലെത്താം. പരമാത്മാവ് രൂപം എന്ന് പറഞ്ഞത് നമ്മളെ ജീവ ശരീരത്തിൽ ഭഗവാൻ പരമാത്മാവ് രൂപത്തിലാണ് ഇരിക്കുന്നത്. ചതുർഭുജ രൂപത്തിലാണ് നമ്മളെ ശരീരത്തിന്റെ ഉള്ളിൽ, അതായത് നമ്മളെ ആത്മാവിന്റെ ഉള്ളിൽ ഇരിക്കുന്നത്. അതായത് ശരിക്കും എന്ന് പറഞ്ഞ ക്ഷീരോദയസായ വിഷ്ണു ഉണ്ട്. 3 വിഷ്ണുവിൽ ഒരു വിഷ്ണുവായ ക്ഷീരോദയസായ വിഷ്ണുവാണ് നമ്മളെ ആത്മാവിൽ ഇരിക്കുന്നത്. അതാണ് പരമാത്മാവ്. അപ്പൊ പരമാത്മാവിനെ സാക്ഷാത്കരിക്കണം. പിന്നെയാണ് ഭഗവാന്റെ സാക്ഷാത്കാരം വരുമ്പോഴാണ് ശരിക്കും നമുക്ക് ഭഗവാന്റെ ഗോലോക വൃന്ദാവനവും വൈകുണ്ഠ ലോകവും അതുപോലെ ദ്വാരക വൃന്ദാവനം ഇതൊക്കെ വരുന്നത് ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് പോകുമ്പോഴാണ്, ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുമ്പോഴാണ്. അവിടെയാണ് ശരിക്കും നമുക്ക് പരമമായ ആനന്ദം ലഭിക്കുന്നുള്ളൂ. ബാക്കിയുള്ളൊക്കെ അറിവുകളാണ്. ആ അറിവുകളിൽ നിന്ന് അൾട്ടിമേറ്റ് നമ്മൾ ഭഗവാൻ സാക്ഷാത്കാരത്തിൽ എത്തുമ്പോഴോ നമുക്ക് പൂർണ്ണത ലഭിക്കുകയുള്ളൂ. അതാണ് ഭക്തൻ, അതാണ് നമ്മൾ ഭക്തി മാർഗം. അതാണ് ശരിക്കും ഭഗവത് പറയുന്നത് തരുന്നത്. നമുക്ക് ഏത് മാർഗം, നമ്മൾ ഭഗവതിൽ പ്രത്യേകത എന്ന് വെച്ചാൽ ഭഗവാൻ പറയുന്നത് ഒരിക്കലും ഒരാളെ കമ്പയർ ചെയ്യുന്നില്ല. കാരണം നമുക്ക് ഈ ബ്രഹ്മസാക്ഷാത്കാരം മതി, ഓക്കെ ബ്രഹ്മസാക്ഷാത്കാരിക്കോ, കാരണം അൾട്ടിമേറ്റ് ഭഗവാൻ ഉണ്ട്. അതിന് പറഞ്ഞു നമ്മൾ അതിൽ ഒരു ഭഗവതിൽ ഒരു ശ്ലോകം തന്നെയുണ്ട്. കാരണം നമ്മളെ ആരെയാണ് ആഗ്രഹിക്കുന്നത്, അതായത് ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ ദേവന്മാരെ ലോകത്തെത്തുന്നു, അതുപോലെ തന്നെ ഋതുക്കളെ ആരാധിച്ചാൽ ഋതുക്കളെ, അങ്ങനെ അത് പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇഷ്ടമാണ്, നമുക്ക് ഏത് രൂപത്തിലോ ആരെ വേണമെങ്കിലും ആഗ്രഹിക്കും. പക്ഷെ അതിനനുസരിച്ചുള്ള റെസിപ്രോക്കേഷൻ എന്ന് പറയില്ല, അതിനനുസരിച്ചുള്ള സംഗതി നമുക്ക് ലഭിക്കും. ബ്രഹ്മനെ ആരാധിക്കണം, ബ്രഹ്മന്റെ ആയ കൺസെപ്റ്റ് മനസ്സിലാവും. പക്ഷെ എന്നിരുന്നാലും അൾട്ടിമേറ്റ് ഒരു യോഗിക്കോ ഒരു ജ്ഞാനിക്കോ അൾട്ടിമേറ്റ് മനസ്സിലാവുമ്പോഴാണ് ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് പോവാ. അതാണ് ഞാൻ പറഞ്ഞില്ലേ, 14 ലോകങ്ങളുണ്ട്. 14 ലോകത്തിലും ചുറ്റിക്കറങ്ങാനുള്ള കഴിവ് യോഗികൾക്ക് ഉണ്ടാവും. അവര് യോഗികൾക്ക് ലാസ്റ്റ് മനസ്സിലാവുന്ന, അവർക്ക് പരമാത്മാവ് രൂപം മനസ്സിലാവും, പിന്നീട് ഭഗവാൻ എന്നുള്ള കൺസെപ്റ്റ് മനസ്സിലാവും, പിന്നീട് ഭക്തിയുദ്ധ സേവനങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് ഭക്തിയുദ്ധ സേവനങ്ങൾ ഇവൻ 14 ലോകത്തിലും ചെയ്യുന്നുണ്ടാവും. പക്ഷെ അൾട്ടിമേറ്റ് അവർക്ക് മനസ്സിലാവുമ്പോൾ അതിനനുസരിച്ച് അതാണ് സത്യലോകത്തിൽ പോയി കഴിഞ്ഞാലും അവിടെ ഭക്തിയുദ്ധ സേവനമുണ്ട്. അപ്പൊ അവിടെ നിന്ന് ചെയ്തിട്ടാണ് പോണത്. അതിന് 4 കുമാരന്മാര്, അതായത് നമ്മളെ ബ്രഹ്മദേവന്റെ മക്കളായ 4 കുമാരന്മാര്, അവർക്ക് ശരിക്കും എന്ന് പറഞ്ഞാൽ അവര് ജ്ഞാനികളാണ്. പക്ഷെ ജ്ഞാനികൾക്ക് അവർക്ക് മനസ്സിലാവുമ്പോഴാണ് ശരിക്കും ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് അവർ പോണത്. അപ്പൊ അതാണ് ആ രീതി. അപ്പൊ നമ്മള് ഇത്ര സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 3 സെക്ഷൻ ഉണ്ട്. സാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്ന സാധാരണ എല്ലാം യൂസ് ചെയ്യുന്ന വേർഡ് ആണെങ്കിലും ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ 3 ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ബ്രഹ്മസാക്ഷാത്കാരുണ്ട്, പരമാത്മാ സാക്ഷാത്കാരുണ്ട്, ഭഗവാൻ സാക്ഷാത്കാരുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ അതിന്റെ ഒരു ജസ്റ്റ് ഒന്നും കൂടെ മനസ്സിലാവാൻ വേണ്ടിയാണ് ഈ ഫോട്ടോ കാണുന്നത്. അതായത് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുമ്പോ നമ്മൾ സൂര്യനെ കാണുന്നത് പോലെ, സൂര്യൻ എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു തേജസ് ആയിട്ടുള്ള ഒരു ഗോളം മാത്രമാണ് അല്ലെ. അതിന് കുറച്ചും കൂടെ മനസ്സിലാക്കുമ്പോഴാണ് അതിന്റെ ഉള്ളിൽ ഒരു ഗോളം ഉണ്ടെന്നും ആ 2ാമത്തെ ഫോട്ടോഗ്രാഫില്. അപ്പൊ അത് നമുക്ക് ഒന്നും കൂടെ മനസ്സിലാവും. ഒരു ഗോളാണ്, അതിന്റെ ചുറ്റാണ് പ്രകാശമുള്ളതെന്ന് മനസ്സിലാവും. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് പ്രകാശം മാത്രമുള്ളൂ. അപ്പൊ ആ ഒരു ഇതാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. 2ാമത്തെ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും അതൊരു ഗോളമാണ്, ഗാളത്തിനുള്ള ചുറ്റുമുള്ള രശ്മികളാണെന്ന് മനസ്സിലാവണം. പിന്നെ ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ചിന്തിപ്പിക്കണം, സൂര്യദേവനുണ്ടെന്നും ആ കാര്യം നമുക്ക് മനസ്സിലാവും. അതാ ഒന്നുകൂടെ ഡീറ്റെയിൽ, അതാണ് ശരിക്കും സാക്ഷാത്കാരം. അത് നാം ബ്രഹ്മത്തെ പറ്റിയിട്ടുള്ള 3 ഫോട്ടോഗ്രാഫ് കാണിച്ചിട്ടുള്ള ഒന്നും കൂടെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗവാൻ ശരിക്കും പറഞ്ഞാൽ ഡെഫിനിഷൻ കൊടുത്തിട്ടുണ്ട്. പരാശര മഹർഷി ശരിക്കും, അതായത് വ്യാസദേവന്റെ പിതാവായ പരാശര മഹർഷി എഴുതിയിട്ടുള്ളത് ഭഗവാൻ എന്ന് പറഞ്ഞതിന് ഒരു കൺസെപ്റ്റ് ഉണ്ട്. അല്ലാണ്ട് ആർക്കും ഭഗവാൻ ആവാൻ പറ്റില്ല. ആ ഭഗവാൻ എന്ന് പറയുമ്പോൾ
സൗന്ദര്യം 6 ഐശ്വര്യങ്ങൾ ഉണ്ടായിരിക്കണം. 6 ഐശ്വര്യങ്ങളിൽ ഒന്നാണ് സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. ഇത് മുഴുവനും ലിമിറ്റ്ലെസ് ആയിരിക്കും. അവരെയാണ് നമുക്ക് ഭഗവാൻ എന്ന് പറയാൻ പറ്റുള്ളൂ. അതാണ് ശരിക്കും പരമദിവ്യത്വം പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. അതാണ് ഭഗവാൻ സാക്ഷാത്കാരത്തിൽ എത്തുമ്പോൾ ഇതൊക്കെ നമുക്ക് അൺലിമിറ്റഡ് എന്ന് വെച്ചാൽ അതിന്റെ ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടും. ക്വാണ്ടിറ്റി അല്ല, ക്വാളിറ്റി നമുക്ക് കിട്ടും. അപ്പോഴാണ് ശരിക്കും ഭഗവാൻ സാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ പോകുന്നത്. സൗന്ദര്യമാണെങ്കിലും, സമ്പത്താണെങ്കിലും, കീർത്തി ആണെങ്കിലും, ശക്തി ആണെങ്കിലും, ജ്ഞാനമാണെങ്കിലും, വൈരാഗ്യമാണ്. ഇപ്പോഴൊക്കെ എന്ന് വെച്ചാൽ നമുക്കറിയാം, ചില വ്യക്തികൾക്ക് സൗന്ദര്യം കൂടുതലുണ്ടാവും, ചില വ്യക്തികൾക്ക് സമ്പത്ത് കൂടുതലുണ്ടാവും. പക്ഷെ ഇതെല്ലാം കൂടെ ഒന്നിച്ചൊരിക്കലും കിട്ടിയെന്ന് വരില്ല. കുന്തി ദേവിയുടെ കഥ പോലെ തന്നെ കുന്തി ദേവിയുടെ 5 ഭർത്താക്കന്മാർക്കും 5 ഭർത്താക്കന്മാരെ കിട്ടിയ കഥയും അത് തന്നെയാണ്. കാരണം എല്ലാതും ഒന്നിച്ച് കിട്ടില്ല. അപ്പൊ ഒരാൾക്ക് സൗന്ദര്യം ഉണ്ടാവും, ഒരാൾക്ക് ആയുർവേദം ഉണ്ടാവും, ഒരാൾ ധർമ്മിഷ്ഠനായിരിക്കും എന്ന് പറഞ്ഞ പോലെ. അപ്പൊ അതെങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അത് ഭഗവാന് മാത്രമേ ഈ എല്ലാ ഗുണങ്ങളും ഒന്നിച്ച് നിൽക്കുള്ളൂ. അതിന് സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, ഈ 6 ഗുണങ്ങൾ ആരിലാണ് തികഞ്ഞിരിക്കുന്നത് അവരെ നമുക്ക് ഭഗവാൻ എന്ന് പറയാം. അതിന് പരാശരി മഹർഷി പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ എന്ന് പറയുമ്പോൾ ഈ 6 ഗുണങ്ങളും അത് ലിമിറ്റ്ലെസ് ആയിരിക്കും. സൗന്ദര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കാമദേവന്മാരെ തോൽപ്പിക്കുന്ന സൗന്ദര്യം എന്ന് പറയുന്നത്. അപ്പൊ അത്രയാണ് അത് കാമദേവന്മാരടക്കം. അപ്പൊ അത്രയാണ് ആ സൗന്ദര്യത്തിന്. അങ്ങനെ ഓരോ കാര്യങ്ങളും പറയുമ്പോഴും ഭഗവാന്റെ സൗന്ദര്യത്തെ പറ്റിയും, സമ്പത്തിനെ പറ്റിയും, കീർത്തിനെ പറ്റിയും, ശക്തി, ജ്ഞാനം, ഇതിനൊന്നും പറ്റി നമുക്ക് അചിന്തമാണ്. നമ്മൾ ചിന്തിക്കണേൽ അപ്പുറത്തായിരിക്കും ഇങ്ങനത്തെ. അങ്ങനെയുള്ള ഒരു വ്യക്തിനെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പിച്ചത് ഭഗവാനായിരിക്കും. പിന്നെ ചിലവർക്ക് അതിന്റെ പോലെ പവർ കുറച്ചുകൊണ്ട് അത് അവർക്ക് ഒരു അവതാരങ്ങളെ സെക്ഷൻസ് ഒക്കെ അതിന് വരുന്നു. ഒരു അവതാരങ്ങള്, അതുപോലെ തന്നെ യുഗാവതാരങ്ങൾ, അങ്ങനെ അവതാരങ്ങൾ തന്നെ പല സെക്ഷൻസ് ഉണ്ട്. പക്ഷെ ചിലവർക്ക് കൂടുതൽ പവർ ഉണ്ടാവും. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കാം. അവർക്ക് ഭഗവാന്റെ ഒരു ശക്തി അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് അവര് ഭഗവാനല്ല, ഭഗവാന്റെ ഒരു കുറച്ചും കൂടെ ഒരു പവർ അവർക്ക് കിട്ടിയിട്ടുണ്ടാവാം. അപ്പൊ ഭഗവാന്റെ ഒരു ഇത് പറഞ്ഞ 6 സൗന്ദര്യങ്ങൾ, അത് 6 കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം സ്റ്റാർട്ട് ചെയ്യാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ധന്യ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ശ്ലോകം 2:7. വായിച്ചോളൂ മാതാജി. ശ്ലോകം 2.7. कार्पण्यदोषोपहत स्वभावः पृच्छामि त्वां धर्मसमूढचेताः यच्छेयसान्निश्चितं ब्रूहि तन्मे शिष्यस्तेऽहं शाधि मां त्वां प्रपन्नम्. हरे कृष्ण. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഇതില് ഈ ഒരു ശ്ലോകത്തോടു കൂടിയാണ് ശരിക്കും 2.7 ഈ ഭഗവതിയിലെ 2.7 2-ാം അധ്യായത്തിലെ 7-ാമത്തെ ശ്ലോകത്തിലാണ് ശരിക്കും അർജുനൻ ഭഗവാനെ സറണ്ടർ ആവുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയുമായ ധർമ്മസങ്കടത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞ് എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. ശരിക്കും ആ സമയത്താണ് നമ്മൾ അത്രയും ധർമ്മസങ്കടത്തിൽ വരുമ്പോഴാണ് നമ്മളേലും അറിവുള്ള ആൾക്കാരെ, അല്ലെങ്കിൽ നമ്മളെ സാധാരണ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളേലും അറിവുള്ള ആൾക്കാരെ. അപ്പൊ ശരിക്കും ആത്മീയ ലെവലിൽ പറയുമ്പോൾ നമ്മൾ ആ ഗുരുക്കന്മാരെ നമ്മള് കണക്ട് ചെയ്യുന്നത് ഈ പോയിന്റാണ്. നമുക്ക് ആ നിസ്സഹായമായ അവസ്ഥ, നമുക്ക് ആത്മീയമായിട്ടുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് അത് എത്തിപ്പെടാൻ പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആത്മീയമായ ഗുരുക്കന്മാരെ നമ്മൾ തേടും. അവരെ അഭിപ്രായം അനുസരിച്ച് നമ്മൾ പ്രവർത്തനങ്ങൾ ചെയ്യും. ഇത് തന്നെയാണ് ശരിക്കും ഭഗവാൻ, അതായത് അർജുനൻ ചെയ്യുന്നത്. അർജുനൻ പറയുന്നത് ദൗർലഭ്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട് എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. അപ്പൊ അൾട്ടിമേറ്റ് സറണ്ടർ ആയി കഴിഞ്ഞാലോ, അതിന് എക്സാമ്പിൾ ആണ് ഭഗവാന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് സറണ്ടർ ആയി കഴിഞ്ഞാലോ, കംപ്ലീറ്റ് അല്ലാണ്ട് അത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അൾട്ടിമേറ്റ് ഭഗവാനെ അർപ്പിച്ച് ചെയ്യണമെന്ന് പറയുന്നു. അല്ലെങ്കിൽ ഭഗവാനെ അറിയാം ബാക്കിയുള്ള ഒരു സപ്പോർട്ടേഴ്സ് ഉണ്ട്, ഞാൻ അതിൽ കടക്കേണ്ട ആവശ്യമില്ല. അത് തന്നെ. അതായത് നമ്മൾ ആക്ഷേപം ചെയ്യുന്ന സമയത്ത് ദ്രൗപദി ആയ 2 കൈയും വിട്ട് ചെയ്യണതിന്റെ കാരണം അപ്പോഴാണ് ഭഗവാൻ വരുന്നത്. കാരണം അത്തരം ഭഗവാന്റെ അത്തരം പ്രതീക്ഷ ഉണ്ടായിരിക്കണം നമുക്ക്. അങ്ങനെ അതേ തന്നെയാണ് ഇപ്പൊ ഇവിടെ അർജുനന്റെ ഇത് പറയുന്നത്. അർജുനൻ കംപ്ലീറ്റ് സറൗണ്ടിങ് ആയ കംപ്ലീറ്റ് എന്താ പറയാ അർപ്പണം സറൗണ്ടിങ് ചെയ്യുന്ന സമയത്താണ് ഭഗവാൻ ശരിക്കും ഭഗവാന്റെ അഭിപ്രായങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം.
അപ്പൊ അതിന് പറഞ്ഞ അതിന് ആ ശ്ലോകമാണ് ഈ 2.7 ശ്ലോകമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. ഈ ശ്ലോകത്തിലാണ് അർജുനൻ ശരിക്കും ഭഗവാനോടുള്ള ശിഷ്യത്വം, ഭഗവാന്റെ ശിഷ്യത്വം സ്വീകരിക്കുന്നത് ഈ ശ്ലോകത്തിലാണ്. അതിന് പറയുന്നത് ഈ അവസ്ഥയിൽ എനിക്ക് എന്ത് യോജിച്ചതെന്ന് പറഞ്ഞു തരണമെന്ന് ഭഗവാൻ പറയണ്, അർജുനൻ പറയണ് ഭഗവാനോട്. ഹരേ കൃഷ്ണ. അപ്പൊ ഞാനിപ്പോൾ അങ്ങേ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പൊ ഉപദേശത്തിന് വേണ്ടി അക്സെപ്റ്റ്, അതായിരിക്കണം ഒരു ശിഷ്യന്റെ കടമ. കാരണം നമുക്ക് അത്രയും സംശയങ്ങളും കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ ഊഹാപോഹങ്ങളിൽ നിൽക്കാതെ അറിവുള്ള വ്യക്തികൾ, അതാണ് ആത്മീയ ലെവലിൽ എന്ന് വെച്ചാൽ ഗുരുക്കന്മാരെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഗുരുക്കന്മാരനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചാല് നമുക്ക് ആത്മീയമായിട്ടുള്ള ചേതന അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള ലെവലിലേക്ക് നമുക്ക് ഉയരാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് ശരിക്കും ഇപ്പൊ അർജുനൻ ചെയ്തത്. ദയവായി ഉപദേശം തന്നാലെന്ന് ഭഗവാനോട് അർജുനൻ അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 2:13. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ 2.7 കഴിഞ്ഞിട്ട് 2-3 ശ്ലോകം സ്കിപ്പ് ചെയ്ത് 2.13. അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ദേഹിനോസ്മിൻ യഥാദേഹ കൗമാര യൗവനചര തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്ത തത്ര ന മുഹ്യതി. അത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. കാരണം അപ്പൊ ഭഗവാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്ന് തൊട്ടാണ് ശരിക്കും ഭഗവാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ആത്മാവാണെന്നും ശരീരമല്ലാന്നും. ആത്മാവും ശരീരവും തമ്മിൽ. അപ്പൊ ശരിക്കും ഭഗവതിയില് ആ കൺസെപ്റ്റ് തന്നെ ആത്മാവും ശരീരം തമ്മിൽ. അപ്പൊ അത് ഇവിടെ നിന്ന് തുടങ്ങണം. അതാണ് ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനമായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. ഇപ്പൊ അർജുനന്റെ ഏറ്റവും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മരിച്ചു കഴിഞ്ഞാൽ അതോടെ എല്ലാം കഴിഞ്ഞെന്നാണ്. അപ്പൊ അവിടെ നിന്ന് തൊട്ടിട്ട് ശരിക്കും ഭഗവാൻ പറഞ്ഞു കൊടുക്കണം, അങ്ങനെ ജീവിതം അവസാനിക്കുന്നില്ല. കാരണം നമ്മളെ ജീവൻ എന്ന് പറഞ്ഞത്, നമ്മളെ ആത്മാവ് എന്ന് പറയുന്നത് അത് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും അതുപോലെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് കടക്കുന്നു മാത്രമേ ഉള്ളൂ. അതാണ് നമ്മൾ പുനർജന്മത്തിൽ നമ്മളെ വിശ്വാസം. കാരണം നമ്മൾ ഒരു ജന്മം കഴിഞ്ഞ് അടുത്ത ജന്മം ഉണ്ടാവും, ആ ജന്മം കഴിഞ്ഞ് പിന്നത്തെ ജന്മം ഉണ്ടാവും. ഈ ജന്മങ്ങൾ കംപ്ലീറ്റ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതന്നെ നമ്മളെ പുനരധി ജനനം പുനരധി മരണം എന്ന് പറയുന്നത്. ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇത് മുഴുവനും കറങ്ങുന്നത് നമ്മുടെ ഭൗതിക ലോകത്തിലാണ്. അതായത് 17-14 ലോകം നമ്മൾ പറയുന്ന ഭൗതിക ലോകത്തിലാണ് നമ്മൾ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അതിനെപ്പറ്റി അപ്പൊ നീ ഒരിക്കലും വിചാരിക്കേണ്ട നീ മരിച്ചു അല്ലെങ്കിൽ നിന്റെ ബന്ധുജനങ്ങൾ മരിച്ചു എന്ന് നിങ്ങൾ വധിക്കപ്പെട്ടു എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അവര് ഒരിക്കലും ആത്മാവിന് മരണമില്ല. അപ്പൊ ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറുക മാത്രമുള്ളൂ. അപ്പൊ ആ ഒരു ദുഃഖം നീ ചിന്തിക്കേണ്ട. അപ്പൊ ഫസ്റ്റ് ഒരു ഉപദേശനം ഭഗവാൻ പറയണത് നമുക്ക് മരണമില്ല, നമ്മൾ എന്ന് പറയുന്ന ആത്മാവിന് മരണമില്ല. അപ്പൊ ആയ വിഷം നിനക്ക് വേണ്ട. ആദ്യത്തെ ഉപദേശം ഭഗവാൻ കൊടുക്കണ നമ്മള് ആത്മാവാണ് അല്ലാണ്ട് ശരീരമല്ല. അതിന്റെ ആത്മാവിന്റെ പ്രത്യേകത എന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം ബാല്യത്തിൽ നിന്ന്. അപ്പൊ നമുക്കറിയാം നമ്മുടെ ശരീരം മാറിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ ആത്മാവ് മാറുന്നുണ്ട്. കാരണം നമ്മളെ ആഗ്രഹങ്ങൾ അതേപോലെ തന്നെ നിലനിൽക്കും. വാർദ്ധക്യത്തിലായാലും നമ്മളെ യൗവനത്തിലായാലും നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് വാർദ്ധക്യത്തിലായാലും നിലനിൽക്കും. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ആത്മാവിനുള്ള ആഗ്രഹങ്ങൾ, ആത്മാവ് എന്ന് പറയുമ്പോൾ ഞാൻ വേറെ രീതിയിൽ ചിന്തിക്കരുത്. ആത്മാവ് എന്ന് പറയുമ്പോ ആത്മാവിന് ചുറ്റിട്ടുള്ള രണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്ഥൂല ശരീരം സൂക്ഷ്മ ശരീരം. അതിൽ സൂക്ഷ്മ ശരീരത്തിൽ വരുന്നതാണ് ശരിക്കും ആത്മാവ്. ആത്മാവിന് ചുറ്റുമാണ് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അറിയേണ്ടത്. അതിൽ തന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഈ 3 കാര്യം. ഇതൊന്ന് ശരിക്കും സൂക്ഷ്മ ശരീരം. അത് നമ്മൾ വേറെ ചിന്തിച്ചു പറഞ്ഞാൽ അതിന്റെ ഉള്ളിലൊന്ന് ചിന്തിക്കാൻ നമുക്ക് ആത്മാവ്. പക്ഷെ ആത്മാവ് എന്ന് പറഞ്ഞ ഒരു ചേതസ്സാണ്. അത് ആ ചേതസ്സാണ് നമ്മുടെ ശരീരത്തിന് എല്ലാ കാര്യങ്ങളും വർക്ക് ചെയ്യിപ്പിക്കും. പക്ഷെ ഇത് 3 ശരിക്കും ഈ 3 കാര്യങ്ങളാണ് ശരിക്കും ആത്മാവിനെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നത്. ശരിക്കും ആത്മാവ് വർക്ക് ചെയ്യിക്കുന്നതിന് പകരം ആത്മാവിനെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കണം ഈ 3 കാര്യങ്ങൾ. അതായത് ശരീരം, ബുദ്ധി, മിഥ്യാഹങ്കാരം. അതിനപ്പുറത്താണ് പഞ്ചേന്ദ്രിയങ്ങൾ ആഗ്രഹങ്ങളാണ് മനസ്സിലേക്കും ബുദ്ധിയിലേക്കും കൺവേർട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു കാര്യം കാണുന്ന സമയത്ത് നമുക്ക് ആ ആഗ്രഹം വരുന്നത് അത് മനസ്സും ബുദ്ധിയും അതിനെങ്ങനെ നമുക്ക് നേടിയെടുക്കാമെന്ന് നമ്മൾ ശ്രമിക്കും. അപ്പൊ ഫസ്റ്റ് പഞ്ചേന്ദ്രിയങ്ങളാണ് ഓരോ ആഗ്രഹങ്ങൾ കൊണ്ടുവരുന്നത്. ആഗ്രഹങ്ങൾ കൊണ്ടുവന്ന് അതെങ്ങനെ അത് നമ്മളിലേക്ക് ആക്കിയെടുക്കാമെന്ന് മനസ്സും ബുദ്ധി മിഥ്യാഹങ്കാരവും ചിന്തിച്ച് അതിനനുസരിച്ച് ആക്ഷൻസ് ശരിക്കും ആത്മാവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ശരിക്കും ചെയ്യേണ്ട നേരെ ഓപ്പോസിറ്റ് ആണ്. പക്ഷെ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ആത്മാവിന് ഒരു കാര്യത്തിനും ബന്ധമില്ല. അതെന്ന് പറഞ്ഞാൽ ആത്മാവ് അത്രയും പ്യൂർ ആണെന്ന് പറയുന്നത്. അത് ഒരു ബാല്യത്തിൽ നിന്ന് ശരീരത്തിലേക്ക് എവിടേക്കെങ്കിലും മാറിയാലും അതിന് കുഴപ്പമില്ല എന്നാണ് ഇത് പറയുന്നത്. അപ്പൊ ആ മരണത്തിനെ പറ്റി നിനക്ക് പേടിക്കണ്ട എന്ന് പറയുന്ന ഒരു ശ്ലോകമാണ് ഇതിൽ പറയുന്നത്.
ഇപ്പൊ നമ്മൾ പഞ്ചഭൂത നിർമ്മിതമാണ് നമ്മുടെ ശരീരം. അതാണ് ഫയർ, എർത്ത്, വാട്ടർ, എയർ, സ്കൈ. അതായത് അഗ്നി, ജലം, ഭൂമി, വായു, ആകാശം. ഇതാണ് ശരിക്കും നമ്മളെ സ്ഥൂല ശരീരം. സ്ഥൂല ശരീരത്തിന്റെ നിർമ്മിതമായ വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞത് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അതിനുള്ളിലാണ് ശരിക്കും ആത്മാവ് ഇരിക്കുന്നത് നമുക്ക് വിചാരിക്കാം. കാരണം അതാണ് ശരിക്കും സ്ഥൂല ശരീരം. അതും കൂടിയാണ് ആത്മാവ് മാത്രമല്ല പോണത്, നമ്മുടെ ഈ സൂക്ഷ്മ ശരീരം കൊണ്ടിന് ട്രാവലാണ്. അതാണ് നമ്മൾ ഈ ജന്മത്തിൽ ആഗ്രഹിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളും ആ ആഗ്രഹ പൂർത്തീകരണം ഈ മനസ്സും ബുദ്ധി, അഹങ്കാരത്തോടുകൂടി അടുത്ത ജന്മത്തിലേക്ക് പോകും. അവിടെ അത് പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയും അവിടെ നിന്ന് ചിലപ്പോൾ വേറെ ആഗ്രഹങ്ങളും കിട്ടുമ്പോ അതും കൂടി അടുത്ത ജന്മത്തിലേക്ക് പോകും. ഇത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതാണ് പഞ്ചഭൂത നിർമ്മിതമാണ് നമ്മളെ ശരീരം. ആ പഞ്ചഭൂത നിർമ്മിതത്തില് വരുമ്പോ സംഭവിക്കുന്നത്, അതിന് മരണത്തിനെ പറ്റി കാണിച്ചിരിക്കുന്നത്, ആ മരണം കഴിഞ്ഞാലും ചേതന, ആത്മാവ് അതിന് മാറ്റമില്ല, അതിനൊരു വ്യത്യാസമില്ല. മരണമോ ജനനമോ ആത്മാവിനെ ബാധിക്കുന്നില്ല. അത് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഇതിപ്പോ അതാണ് അതിലിപ്പോ പറയണത് വെച്ച് കഴിഞ്ഞാൽ ആ ജന്മം തന്നെ മനുഷ്യ ശരീരം തന്നെ ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് പല ശരീരങ്ങളിൽ ലഭിക്കാം. നമ്മളെ ആഗ്രഹങ്ങളോ നമ്മളെ കർമ്മങ്ങളോ അതിനോടൊക്കെ ബന്ധപ്പെട്ടിട്ടായിരിക്കും നമുക്ക് അടുത്ത ജന്മങ്ങളിൽ ലഭിക്കുന്നത്. അതിന് ഫോട്ടോഗ്രാഫി കാണിച്ചിട്ടുള്ളത് നമുക്ക് ഏത് ജീവിയായിട്ടും അടുത്ത ജന്മങ്ങളിൽ വരാം. നമുക്ക് നമ്മളെ ആഗ്രഹം അങ്ങനത്തെ ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കർമ്മഫലങ്ങൾ അങ്ങനെയാണെങ്കിൽ അടുത്ത ജന്മത്തിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ശരീരങ്ങളിൽ ലഭിക്കാം. പക്ഷെ നമുക്ക് ആത്മാവിന് മരണമില്ല. ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറ്റം വിടുന്നത് മാത്രമേ ഉള്ളൂ. അത് കാരണം കൊണ്ടാണ് പറയണത് ഈ ഫോട്ടോഗ്രാഫി കാണിച്ചിരിക്കുന്ന കാരണം കൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും നമ്മൾ ശരീരത്തിനല്ല, ആ ഫോട്ടോഗ്രാഫിയിൽ കാണിച്ചിരിക്കുന്ന പോലെ കൂടിനല്ല പെയിന്റ് ചെയ്ത് വെക്കേണ്ടത്, നമ്മുടെ ആത്മാവിനെയാണ് ശുദ്ധീകരിക്കേണ്ടത്. ആത്മാവിനെ പെർഫെക്റ്റ് ചെയ്യുന്നുണ്ട്. ആത്മാവിനെ പെർഫെക്റ്റ് ചെയ്താലേ നമുക്ക് ശാശ്വതമായ ഒരു സന്തോഷം കിട്ടുകയുള്ളൂ. അതാണ് ഈ ഫോട്ടോഗ്രാഫിൽ കാണിച്ചിട്ടുള്ളത്. ഇതിപ്പോ നമ്മളെ ചെറിയ കുട്ടികളെ കുഴപ്പമില്ല, ഇതും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ലൈഡാണ്. ഹരേഷ്, ഇതൊക്കെ അത് തന്നെയാണ്. കാരണം ആത്മാവ് ശരീരത്തിലേക്ക് പോണത്. അപ്പൊ അത് 84 ലക്ഷം ജീവവർഗങ്ങൾക്ക് ശേഷമാണ് ശരിക്കും ഒരു മനുഷ്യ ജീവിതം കിട്ടണമെന്ന് പറയാം. അപ്പൊ 84 ലക്ഷം വർഷങ്ങൾക്ക് 84 ലക്ഷം ജീവജാലങ്ങളുടെ ചക്രത്തിൽ കഴിഞ്ഞിട്ടാണ് ഒരു മനുഷ്യജന്മം. ആ മനുഷ്യജന്മത്തില് നമുക്ക് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് വേണ്ടത് അടുത്ത ജന്മം അല്ലെങ്കിൽ അടുത്ത ഇത് വരുന്നത് ശരിക്കും ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ വേണ്ടിയാണ് ഈ ജന്മം നമുക്ക് തന്നിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അല്ലെങ്കിൽ നമ്മൾ റിവേഴ്സ് ആയിട്ട് ഇതിലേക്ക് തന്നെ വീണ്ടും പോകും. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ മനുഷ്യജന്മം അത്രയും ദുർലഭമാണ്. 84 ലക്ഷം ജന്മങ്ങൾക്ക് ശേഷമാണ് മനുഷ്യജന്മം കിട്ടുന്നത്. ആ ജന്മത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മളെ ഭഗവാനെ സേവിക്കുക, ഭഗവാന്റെ ലോകത്തിലേക്ക് പോവുക, ഭക്തി ലഭിക്കുക, ആത്മാവിനെ ശുദ്ധീകരിക്കുക. അങ്ങനെ ശുദ്ധീകരിച്ചു കഴിഞ്ഞ് ഈ ജന്മത്തിൽ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അടുത്ത ജന്മത്തിൽ അങ്ങനത്തുള്ള ജന്മങ്ങൾ കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്നും അങ്ങനെ ആ ജന്മത്തിൽ കൂടി നമുക്ക് ഒന്നും കൂടെ അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങളുള്ള കുടുംബങ്ങളിലോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ജീവിതക്രമം നമുക്ക് കിട്ടും. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ഉന്നത ലോകങ്ങളിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനത്തിൽ പോകാനോ അങ്ങനത്തുള്ള അവസരങ്ങൾ അത് മനുഷ്യന് മാത്രം പറ്റുള്ളൂ. മറ്റുള്ള ജീവികൾക്കോ ഭക്തിയില്ല, അവർക്ക് അതിനെപ്പറ്റി അറിയില്ല. അവരുടെ അവബോധം അത്രയും താഴ്ന്നതാണ്. മനുഷ്യന് മാത്രമേ ആ ഒരു അവബോധമുള്ളൂ. പക്ഷെ മനുഷ്യനിൽ തന്നെ പല ലെവലുണ്ട്. നമ്മൾ പറഞ്ഞില്ല കാട്ടുജാതിക്കാര്, അവരെ ചിന്താഗതി നമ്മളെ ചിന്താഗതി ഡിഫറൻസ് ആയിരിക്കും. അവർക്ക് ആ വിശ്വാസം ഉണ്ട്, പക്ഷെ അത് അവർക്ക് എങ്ങനെ പ്രാവർത്തികമാക്കണം എന്ന് അറിയില്ല. അതിന് നമുക്കൊരു ഗുരുക്കന്മാരെ കിട്ടിക്കഴിഞ്ഞാലോ കറക്റ്റ് ആയിട്ട് നമ്മളെ പ്രൊസീജിയർ അനുസരിച്ച് നമുക്ക് അതിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതന്നെ ഇതിൽ ഫോട്ടോഗ്രാഫി കാണിച്ചിട്ടുള്ളത്. ആ 84 ലക്ഷം ജന്തുവർഗങ്ങളിലൂടെ കടന്നതിന് ശേഷമാണ് മനുഷ്യന്റെ ഒരു ജീവിതം കിട്ടണമെന്നും ആ ജീവിതത്തിൽ മാത്രമേ നമുക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ പറ്റുള്ളൂ. അതാണ് ജീവിത ദൗത്യം എന്ന് മനസ്സിലാക്കണം. അതാണ് നമ്മുടെ സ്വരൂപം. നമ്മളെ ഭഗവാന്റെ ഒരു അംശമാണ്. ആ അംശത്തിലേക്ക് നമുക്ക് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുമ്പോഴോ മാത്രമേ നമുക്ക് ശാശ്വതമായിട്ടുള്ള ഒരു സന്തോഷം കിട്ടുള്ളൂ. അതാണ് ഈ ഫോട്ടോഗ്രാഫില് സ്ലൈഡിൽ കാണിച്ചിട്ടുള്ളത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 14. മാത്രാ സ്പർശാസു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഃ ആഗമാപായിനോ നിത്യാം താം സ്ഥിതിക്ഷസ്വ ഭാരത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.
അത് ഇതിൽ നെക്സ്റ്റ് ശ്ലോകത്തിൽ പറയുന്നത് തന്നെ, ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളും വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിധികൾ പോലെ അത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയും അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പൊ ഫസ്റ്റ് ആയ ആത്മാവ് എന്താണെന്ന് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തന്ന്. അപ്പൊ ആത്മാവിന് എപ്പോഴും ഹാപ്പി ആയിരിക്കും, സന്തോഷമായിരിക്കും. ആ സന്തോഷം അത് ശരിക്കും പറയുന്നത് നമ്മളെ പഞ്ചേന്ദ്രിയങ്ങളായിട്ടോ നമ്മളെ മനസ്സ് ബുദ്ധി നിത്യഹങ്കാരങ്ങളായിട്ടോ ബന്ധമില്ല. കാരണം നമുക്ക് ഇവിടെ ഉണ്ടാവുന്ന സുഖമായാലും ദുഃഖമാണെങ്കിലും അത് പറഞ്ഞ മഞ്ഞുകാലത്തിന്റെ വേനൽക്കാലത്തിന്റെ ഗതിവിധികൾ പോലെ അത്ര. അത് വരുമ്പോ നമുക്കറിയാം ദുഃഖം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. അത് ശരിക്കും നമ്മളെ ബാധിക്കേണ്ട ആവശ്യമില്ല. അതിന് നമ്മൾ അസ്വസ്ഥനാവേണ്ട ആവശ്യമില്ല. അത് നമ്മളെ ശരീരത്തിന്റെ പ്രശ്നങ്ങളാണ്, അത് നമ്മളെ ആത്മാവിന്റെ പ്രശ്നങ്ങളല്ല. അതിന് അർജുനനോട് പറഞ്ഞു കൊടുക്കണം, നീ നിൽക്കുണ്ടാവുന്ന ഈ അനുഭവങ്ങളെല്ലാതും നിന്റെ ഇന്ദ്രിയങ്ങൾ, നീ ചിന്തിച്ചു വെച്ചിട്ടുള്ളതും ആയ കാര്യങ്ങൾ കാരണം കൊണ്ടാണ് നീ അസ്വസ്ഥനാവുന്നത്. അല്ലാതെ ശരിക്കും ആത്മാവിന് ഇതിനായിട്ട് ഒരു ബന്ധമില്ല. ആത്മാവ് ഇതൊക്കെ ഇൻഡിപെൻഡന്റ് ആണെന്നും നമുക്ക് ഇപ്പോഴുണ്ടാവുന്ന സുഖ ദുഃഖങ്ങളല്ലാതും അത് നമ്മളെ ശരീരത്തിന്റെ പ്രശ്നങ്ങളാണ്, മനസ്സിന്റെ അല്ലെങ്കിൽ ആത്മാവിന്റെ പ്രശ്നമല്ലാന്നാണ് പറയുന്നത്. അതായത് അതെന്ന് പറഞ്ഞാൽ മഞ്ഞുകാലത്തിന്റെ വേനൽക്കാലത്തിന്റെ ഗതിഗതികൾ പോലെ ആയിരിക്കും. അത് വരുമ്പോ നമ്മൾ ദുഃഖം ഉണ്ടാവും. നമുക്കറിയാം എല്ലാവരുടെ ജീവിതത്തിൽ അതിന്റെ ദുഃഖം സുഖം അത് സമ്മിശ്രണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരീരത്തിന്റെയാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, നമ്മളെ സുഖവും ദുഃഖവും നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ആ ദുഃഖം വരുന്നത് അല്ലെങ്കിൽ ആ സന്തോഷം വരുന്നത്, അല്ലെ? അപ്പൊ അത് ചെയ്തില്ലെങ്കിൽ അത് സുഖം ഉണ്ടാവില്ല. അപ്പൊ നമ്മളിപ്പോ ഒരു ടൂറിന് പോകുമ്പോ അവിടെ പല പ്രശ്നങ്ങളുണ്ടാവും, പല സന്തോഷങ്ങളും. അത് പോയില്ല എന്ന് വെച്ചാൽ രണ്ടും ഇല്ല. അപ്പൊ അതല്ല സംഭവം, അതാ ശരീരത്തിന്, അതാണ് ആ ഇന്ദ്രിയങ്ങളാണ്. നമ്മൾ ആഗ്രഹം കാരണം കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നത്, അല്ലെ? അപ്പൊ ആ ഇന്ദ്രിയനായിട്ടുള്ള ബന്ധപ്പെട്ടത് നമ്മളെ ഒരു ടൂറിന് പോകുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സബ്ജക്ട് കാണുന്ന, ഒരു വീഡിയോ കാണുക, അല്ലെങ്കിൽ പലരായിട്ട് ഡിസ്കസ് ചെയ്യണം. അപ്പോഴാണ് നമ്മൾ അതിലേക്ക് മനസ്സിലേക്ക് ആഗ്രഹം വരുന്നത്. നമ്മൾ അവിടെ പോയി ചെല്ലുമ്പോൾ അവിടുത്തെ പ്രശ്നങ്ങൾ ചിലപ്പോൾ നെഗറ്റീവായ പോസിറ്റീവായ എന്ത് തന്നെയായാലും അത് ഇന്ദ്രിയമായിട്ടാണ് കണക്റ്റഡ് ആയിട്ടുള്ളത്, അത് ആത്മാവായിട്ടാണ് കണക്റ്റഡ് ഇല്ല. അതിന് പറഞ്ഞാൽ അത് വരുമ്പോ അതിനെപ്പറ്റി നീ ചിന്തിക്കേണ്ട. അതിന് യുദ്ധരംഗത്തിൽ വരുമ്പോഴും അവര് ജനിച്ചു കഴിഞ്ഞാൽ അവർ മരിക്കും. അത് ഒരു നാച്ചുറൽ ട്രൂത്ത് ആണ്. അത് ഇതിനായിട്ട് ബന്ധമില്ല എന്നാണ് പറഞ്ഞു തരുന്നത്. അതാണ് പറഞ്ഞാൽ അസ്വസ്ഥനാവേണ്ട ആവശ്യമില്ല. നീ യുദ്ധം ചെയ്യാന്നുള്ള ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ ഒരേ മെസ്സേജ് കൊടുത്തിട്ടിരിക്കുകയാണ്. ഫോട്ടോഗ്രാഫി ഇത്രേ ഉള്ളൂ. മഞ്ഞുകാലം ഒരു മരം എപ്പോഴും അത് പെർമനന്റ് ആയിട്ടിരിക്കുന്നു. ആത്മാവ് എപ്പോഴും അവിടെ ശാശ്വതമാണ്. പക്ഷെ ചില്ലകളും ഇലകളും നടന്ന കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് അതിന് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ മരം എപ്പോഴും മരം തന്നെ ആയിട്ടിരിക്കുക. അതിന് പറഞ്ഞാൽ നമ്മളെ ആത്മാവ് എപ്പോഴും പരിശുദ്ധിയായിരിക്കും. പക്ഷെ നമ്മളെ ശരീരത്തിലെ നമ്മളെ ആഗ്രഹങ്ങൾ, ഇന്ദ്രിയ ആഗ്രഹങ്ങൾ മാത്രം അത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അതിനനുസരിച്ച് സന്തോഷവും ദുഃഖവും ഇങ്ങനെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. അതും പറയണമെന്ന് വെച്ച് അതും ഒരു ലെവലിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ചിന്തിച്ചാൽ അറിയാം, നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല നമുക്ക് എല്ലാവർക്കും സന്തോഷം വേണ്ടിയാണ് ജീവിക്കുന്നത്. പക്ഷെ നമുക്കറിയാത്തത് കൊണ്ടാണ് നമ്മ തന്നെ പലപ്പോഴും ചിന്തിച്ചാൽ അറിയാം, നമുക്ക് ചിലപ്പോൾ ദുഃഖങ്ങൾ ഉണ്ടാവുന്ന സബ്ജക്റ്റുകൾ ഉണ്ടാവുന്ന സന്തോഷങ്ങൾ ഉണ്ടാവുന്ന സന്തോഷമുണ്ട്. നൈമിഷികമാണെങ്കിൽ കൂടി അത് നമ്മൾ ചെയ്യുന്ന കാരണം കൊണ്ടായിരിക്കില്ല. അത് ആകസ്മികമായിട്ട് പല കാര്യങ്ങൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കാണാം. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുക, ഇതൊക്കെ നമ്മളെ കയ്യിലല്ല, പല കാര്യങ്ങളും ഔട്ട് ഓഫ് കൺട്രോൾ ആണ്. അതെന്ന് പറഞ്ഞത് അത് മഞ്ഞുകാലം വേനൽക്കാലം പോലെ അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അത് നമ്മൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ 90% ദുഃഖവും സന്തോഷവും അവിടെ നിൽക്കും. അതിന് പറഞ്ഞാൽ അത് ആത്മാവായിട്ട് കണക്റ്റഡ് അല്ല, ശരീരമായിട്ട് മാത്രമാണ് കണക്റ്റഡ് എന്നുള്ളത് പറയുന്നത്. ഈ ഫോട്ടോഗ്രാഫ് അതിന് പറയുന്നത് കണ്ട് സുഖം ദുഃഖം വന്നാൽ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അത് അവിടെ ഇരിക്കുന്ന ആള് പെർമനന്റ് മാത്രമേ ഉള്ളൂ. അത്രയുള്ള അതിന് ഇമ്പോർട്ടൻസ് എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 20. ന ജായതേ മ്രിയതേ വാ കദാചിത് നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇതില് നെക്സ്റ്റ് ശ്ലോകം. അപ്പൊ ഇതില് ഈ ചാപ്റ്ററിൽ മാക്സിമം ആത്മാവിനെ പറ്റി, ആത്മാവ് എന്താണെന്ന് ശരിക്കും ഓരോ ശ്ലോകത്തിൽ കൂടെ ഭഗവാൻ പറഞ്ഞു തരണം പല രീതിയിലും. അപ്പൊ ഇതില് പറഞ്ഞത് നാജായത മരി, അതായത് ആത്മാവ് ഒരിക്കലും ജനനങ്ങളും മരണം, അതാണ് പറഞ്ഞത്. ആത്മാവ് ഒരിക്കലും ജനിക്കണില്ല മരണമില്ല എന്ന് പറയുമ്പോ അതിന്റെ കാരണം ആ കൺസെപ്റ്റ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ അംശമാണ് നമ്മൾ, മനസ്സിലായി? അതിന് ജീവാത്മാവ്, ആ അംശം ഭഗവാന്റെ അംശം കാരണം കൊണ്ട് അതിന് ജനനം, കാരണം ഭഗവാന്റെ ജനനവും ഇല്ല മരണവും ഇല്ല. അപ്പൊ നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ആത്മാവിന് ജനനവും ഇല്ല മരണവും ഇല്ല. അത് ഉണ്ടാകുന്നില്ല, കാരണം അത് ഉണ്ടായി വരുന്നില്ല, മനസ്സിലെ? ഭാവിയിൽ ഉണ്ടാകുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണ് അത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അതായത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈശവാസ ഉപനിഷത്തിലെ ഒരു ഇതുണ്ട്,
അതില് ഓ പൂർണ്ണമതം പൂർണ്ണമിതം പൂർണ്ണമുദച്ഛത് പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ എന്ന് പറയുന്ന കൺസെപ്റ്റ്, അത് ഭഗവാന്റെ അംശങ്ങളാണ് നമ്മളെല്ലാതും. അപ്പൊ അതിന്റെ ഒരു അംശം എടുത്തതിന് ശേഷം അപ്പൊ നമ്മൾ ചിന്തിക്കും ഇത് എല്ലാ അംശങ്ങളും ഭഗവാന്റെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഭഗവാൻ അത് തീർന്നു പോയില്ലെന്ന്. അങ്ങനെയല്ല, ആ പൂർണ്ണം അതിൽ നിന്നാണ് എല്ലാ അംശങ്ങളും വരുന്നത്. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ പൂർണ്ണൻ തന്നെ അവശേഷിച്ചുകൊണ്ടിരിക്കും. ഭഗവാൻ എപ്പോഴും പരിപൂർണനാണ്. അത് തന്നെയാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ഇതിൽ പറയുന്നത് ജനന മരണങ്ങളില്ല. ഭഗവാന് ജനന മരണങ്ങൾ ഇല്ലാത്ത കാരണം കൊണ്ട് ആത്മാവിനും ജനന മരണമില്ല, ആത്മാവ് ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാകുമില്ല, അജനും നിത്യനും ശാശ്വതനും പ്രാചീനും. അതിന് ഭഗവാന്റെ അല്ലെങ്കിൽ നമ്മുടെ ആത്മാവ് എന്ന് ജനിച്ചെന്നോ എന്നാണ് എന്നും നിലനിൽക്കുന്നതാണെന്നും പ്രാചീനനുമാണെന്നും ജനനവും മരണവുമില്ല. അതിന്റെ ഒറ്റ കൺസെപ്റ്റ് ചിന്തിച്ചാൽ മതി. അത് മനസ്സിലാക്കേണ്ടത് ഭഗവാന് ഇതെല്ലാതും ഇല്ല. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്കും ഇല്ല. അത് ശരിക്കും അർജുനനോട് പറഞ്ഞു കൊടുക്കണം. അത് കാരണം കൊണ്ട് നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് മരണം എന്ന് പറയുന്നത് ആത്മാവിന് മരണമില്ല എന്ന് ഒന്നും കൂടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ശ്ലോകം ഇത് പറഞ്ഞു. അതായത് ആത്മാവിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് അർജുനോട് പറയുന്ന ശ്ലോകങ്ങളാണിത്. ഹരേ കൃഷ്ണ പ്രഭു. ശ്ലോകം 22. വാസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ അന്യാനി സംയാതി നവാനി ദേഹി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. അപ്പൊ ഒന്നും കൂടെ ആ ശ്ലോകം തന്നെ ഒന്നും കൂടെ ഭഗവാൻ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അത്രോള് നമ്മളെ. അപ്പൊ മരണത്തെ പറ്റി നമുക്ക് അധികം പേടി വേണ്ട. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളെല്ലാവരും പ്രശ്നം വെച്ചാൽ നമുക്ക് എല്ലാവർക്കും എന്താണ് ഏറ്റവും വലിയ ഭയം എന്ന് ചോദിച്ചാൽ മരണഭയമാണ് അല്ലെ. നമ്മൾ ഏതൊരു ജീവിജാലകൾക്കും നമ്മളെ പോലുള്ള ജീവജാലകൾ എല്ലാവർക്കും വരുന്ന ഒരു സബ്ജക്റ്റ് എന്നാണ് മരണഭയം. ആ മരണഭയത്തെ തന്നെ മാറ്റിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതം സന്തോഷമായിരിക്കും. കാരണം നമുക്ക് ഇപ്പൊ ഒരു എക്സാമ്പിൾ പറഞ്ഞത്, ഒരു ജ്യോതിഷം പറയുന്നത് നമ്മൾ 2 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 1 വർഷത്തിനുള്ളിൽ മരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളായ 1 വർഷം തന്നെ മരിച്ചതിന് തുല്യമാണ്. കാരണം അതാണ് കാര്യം. പക്ഷെ അതൊരു സബ്ജക്റ്റ് അല്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നതോടുകൂടി നമ്മുടെ ലൈഫ് വളരെ ഹാപ്പി ആയിരിക്കും. അപ്പൊ ഇത് തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ പറഞ്ഞത് ഒരു പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് പുതിയ ദേഹങ്ങൾ സ്വീകരിക്കും. അത്രയേ ഉള്ളൂ. മരണം എന്ന് പറയുന്നത് അയ ലെവലിൽ കണ്ടാൽ മതി. അത് നമ്മൾ സാധാരണ ഡ്രസ്സ് മാറുന്ന പോലെ നമ്മൾ അടുത്ത ശരീരം നമ്മളെ അടുത്ത ശരീരം കിട്ടും. നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നല്ല ശരീരങ്ങൾ കിട്ടും. അപ്പൊ അത് നമ്മൾ ഇൻഡയറക്റ്റ് ഒരു മോട്ടിവേഷനും കൂടെ നമുക്ക് തരുന്നതാണ്. നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യൂ അങ്ങനെ നമ്മളെ റിപ്പീറ്റ് ചെയ്യിപ്പിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കർമ്മങ്ങൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഭൗതിക ലോകത്തിൽ തന്നെ അതിന് ഭൗതികമായിട്ട് ഇമ്പോർട്ടൻസ് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഇതിന് കുറെ ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മളെ ഭൗതിക ലോകത്തിൽ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ പ്യൂരിഫൈ കൊണ്ടിരിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ജീവിത രീതികൾ നമ്മൾക്ക് വരും. അപ്പൊ അതിനനുസരിച്ച് ജീവിത രീതി വരുമ്പോൾ മരണം എന്നുള്ള സബ്ജക്റ്റ് നമ്മൾ ബാധിക്കില്ല. അഥവാ മരണം വന്നാലും എന്റെ അടുത്ത് ഭഗവാൻ എനിക്ക് മരണം ഭരിക്കുന്ന സംഭവങ്ങളിൽ എനിക്ക് ഒരാളെ പ്രാർത്ഥിക്കും, ഭഗവാന് വിളിക്കാനുണ്ടല്ലോ എന്നൊരു മനസ്സിൽ നമുക്ക് വരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പറഞ്ഞത് ഭഗവാൻ ആയൊരു ശ്ലോകം കൊണ്ടുവരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരണത്തില് മരണ സമയത്ത് എന്നെ വിളിക്കുന്ന വ്യക്തിക്ക് ഞാൻ എത്തുന്നു വരുന്നു പറയുന്നുണ്ട്. അതായത് അന്ധകാല സ്മരണമുദ്ധ കളവരെന്ന് പറഞ്ഞത് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മനസ്ഥിതി നമുക്ക് ഉണ്ടാവണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴേ തൊട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. നമുക്കറിയാം ഒളിമ്പിക്സിൽ നമ്മൾ പോകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോഴേ തന്നെ പോയി അത് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒളിമ്പിക്സ് ക്വാളിഫൈ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മൾ അതിന് ക്വാളിഫൈ ചെയ്യണമെങ്കിൽ നമ്മളതിനെ ഇത് ചെയ്തുകൊണ്ടിരിക്കണം, ട്രയലുകൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ നമുക്ക് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മള് ഒളിമ്പിക്സിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വെച്ചാൽ നമുക്ക് അതൊരു സബ്ജക്റ്റ് ആയി പോവില്ല. അതുപോലെ തന്നെ അതിനൊരു ഉദാഹരണം പറഞ്ഞത് അത് വലിയൊരു സബ്ജക്റ്റ് അല്ല. പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയ ഉടുപ്പുകൾ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതിയ ദേഹങ്ങൾ സ്വീകരിക്കുന്നു. അത്രേ ഉള്ളൂ. അപ്പൊ ആ മരണഭയത്തെ തന്നെയാണ് ഭഗവാൻ എടുത്തു കളയുന്നത്. അതായത് അർജുനന് പേടി മറ്റുള്ളവരൊക്കെ മരിക്കല്ലേ. അപ്പൊ ആ ഒരു മാനസികമായ ദുഃഖമാണ് കാണിക്കുന്നത്. അപ്പൊ അതിപ്പോ നീ പേടിക്കേണ്ട, മരണം പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഒരു ഡ്രസ്സ് മാറുന്ന പോലെ തന്നെയാണ്. അപ്പൊ എല്ലാ ജീവജാലകൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ മരണം. അതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ എടുത്ത് കളഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ആ ഡ്രസ്സിന്റെ കാണിച്ചിരിക്കണം. ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അത്രയും വാല്യൂ ഉള്ളൂ. ആവശ്യമില്ലാത്ത നമുക്ക് ആവശ്യമുള്ള കിട്ടണം, ആവശ്യമില്ലപ്പ അത് മാറ്റി വെക്കണം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു.
ശ്ലോകം 23. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇതിൽ പറഞ്ഞത് നയനം ചിന്തതി ശാസ്ത്രം നയനം ദഹതി പാവക. അപ്പൊ അത് ആത്മാവിനെ ആയുധം കൊണ്ട് മുറിക്കാനാവില്ല, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാനോ വെള്ളത്തിനെ നയനിക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ കഴിയില്ല. ഇതും വീണ്ടും ആത്മാവിനെ പറ്റി ഭഗവാൻ പറയണം. നമ്മൾ ഇതൊക്കെ നമ്മുടെ ഒറ്റ പോയിന്റിൽ നമുക്ക് ക്ലിയർ ആവും. ഭഗവാന്റെ അംശമാണ് ജീവാത്മാവ്, ആത്മാവ് എന്നാണ് ഭഗവാന്റെ അംശം. അപ്പൊ ഇതൊക്കെ ഇല്ല അവിടെ. ആയുധം കൊണ്ട് ഭഗവാനെ മുറിക്കാൻ പറ്റില്ല, അഗ്നി കൊണ്ട് ദഹിക്കാനും പറ്റില്ല, വെള്ളം, കാരണം ഇതെല്ലാതും സൃഷ്ടി ഭഗവാന്റെയാണ് അല്ലെ. ആയുധങ്ങളായാലും അഗ്നി ആയാലും വെള്ളമായാലും അത് ഭൗതിക പ്രകൃതി തന്നെ സൃഷ്ടിച്ചിട്ടുള്ള ഭഗവാനാണ് അല്ലെ. അപ്പൊ ഭൗതിക പ്രകൃതി സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് അതാണ് ഭഗവാൻ ശരിക്കും പറഞ്ഞത്. നമ്മളെ ഇതിൽ പറയുമ്പോ 3 ഗുണം, ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞത്, സത്ത് രജസ് തമസ്. അപ്പൊ ഈ 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും ആ 3 ഗുണങ്ങളിൽ ബാധിക്കാത്തതാണ് ഭഗവാൻ. ഇതെല്ലാതും ഇതിൽ ഈ ഭൗതിക ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഭൗതിക സൃഷ്ടി തന്നെ ചെയ്യുന്നത് ഭഗവാൻ. ശരിക്കും ആ ഭൗതിക സൃഷ്ടിക്ക് തന്നെ അതിനൊരു കൺട്രോളർ എടുത്തിട്ടുണ്ട്. ശരിക്കും ഭഗവാന്റെ ആന്തരിക ശക്തി, ബഹിരംഗ ശക്തികൾ എന്ന് പറഞ്ഞ 2 ശക്തികളുണ്ട്. അതിൽ ബഹിരംഗ ശക്തിയിൽ വരുന്നതാണ് ശരിക്കും ഭൗതിക ലോകം. അതിന്റെ കൺട്രോളർ ശരിക്കും നമുക്ക് പറഞ്ഞില്ല, ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടീസ് അസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിൽ ശരിക്കും പറഞ്ഞ ബഹിരംഗ ശക്തിയിലെ ഡ്യൂട്ടീസ് അസൈൻ ചെയ്തിട്ടുള്ള ദുർഗാദേവിക്കാണ്. അപ്പൊ നമ്മൾ അത് കാരണം കൊണ്ട് നമ്മളെ ഭൗതികമായ ആഗ്രഹങ്ങൾ നേടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ദുർഗാദേവിനെ പ്രാർത്ഥിച്ചാലും മതി, നിങ്ങൾ സരസ്വതിനെ പ്രാർത്ഥിച്ചാൽ വിദ്യ കിട്ടും, ഇതെല്ലാം കിട്ടും. പക്ഷെ അൾട്ടിമേറ്റ് നിങ്ങൾക്ക് ഭഗവാനാണ്, പരമമായ ആനന്ദമാണ്, ആത്മീയ ലോകമാണ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ പ്രാപിക്കാനാണ് പറഞ്ഞത്. അതിന് പറയണത് നീ ഏത് ദേവനെ പ്രാർത്ഥിച്ചാലും ആ ദേവന്റെക്കുള്ള അനുഗ്രഹം കിട്ടും. പക്ഷെ അൾട്ടിമേറ്റ് അതെല്ലാതും കൊടുക്കുന്നത് എന്റെ വഴിയാണ്. അപ്പൊ നിനക്ക് എന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാ ആഗ്രഹങ്ങളും നിനക്ക് കിട്ടും. ഭക്തിയാണെങ്കിലും കിട്ടും, ഭൗതികമായിട്ട് ഇതെല്ലാം കിട്ടും. കാരണം ഭക്തി, പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ച് ഭൗതികത ആവശ്യമില്ല. ആ ഭക്തനെ സംബന്ധിച്ച് എപ്പോഴും വേണ്ടത് ഭഗവാന്റെ സേവനം, അല്ലെങ്കിൽ ഭഗവാനിൽ സേവിക്കുമ്പോൾ, ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന പരമമായ ആനന്ദമാണ്. അതിന്റെ അർത്ഥമല്ല, അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തി ഏറ്റവും ഭക്തിയിലെ പോലെ ദുഃഖിച്ചിരിക്കും. നമുക്ക് ദുഃഖമുള്ളപ്പോഴും ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് തെറ്റുന്നതല്ല, അത് നമ്മുടെ ലെവൽ അത്ര താഴ്ന്ന ലെവലുണ്ട് മാത്രമേ ഉള്ളൂ. നമുക്ക് അത് വീണ്ടും ഉയരാനുള്ള ശക്തി ഭഗവാൻ തരും. കാരണം ഭഗവാനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. നമ്മൾ ഭഗവത്ഗീത പറയുമ്പോൾ ഫസ്റ്റ് തന്നെ പറയണത് വിശ്വാസം വേണം, ഭഗവാനിൽ വിശ്വാസം. കാരണം ആ വിശ്വാസമുള്ള അതിന് അങ്ങനത്തെ ഉള്ള വ്യക്തികളെ മാത്രം ഭഗവത്ഗീത വായിക്കാൻ ശ്രമിക്കുകയുള്ളൂ. അപ്പൊ ഫസ്റ്റ് എക്സാം നമ്മൾ പാസ്സായ പോലെയാണ് അതിന് ഇതിൽ പറയുന്നത്. കാരണം ഇത് ഭഗവാന്റെ അംശം കാരണമുണ്ട്. ഇതെല്ലാം ആത്മാവ് എപ്പോഴും ഭഗവാന്റെ അംശമാണ്. അത് കാരണം കൊണ്ടാണ് ആത്മാവിനെ ആയുധങ്ങളോട് മുറിക്കാനോ അഗ്നി കൊണ്ട് ദഹിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ ഇതൊന്നും സാധിക്കാത്തത്. നമ്മൾ സിമ്പിൾ ആയിട്ട് ചിന്തിച്ചാൽ മതി, ഭഗവാന്റെ അംശമാണ്. അത് കാരണം കൊണ്ടാണ് നമ്മള് ശരിക്കും ചില വ്യക്തികൾ പറഞ്ഞത് നമ്മൾ ഭഗവാൻ എന്ന് പറയുന്നത് ഇതാണ്. പക്ഷെ നമ്മൾ ഭഗവാനല്ല, ഭഗവാന്റെ അംശമാണെന്നുള്ള ആ ക്ലിയർ നമുക്ക് ഉണ്ടാവണം. അപ്പൊ നമ്മൾ ബ്രഹ്മമാണ്, അല്ലെങ്കിൽ നമ്മുടെ അതൊക്കെ കറക്റ്റാ. പക്ഷെ അതിന്റെ അൾട്ടിമേറ്റ് നമുക്ക് ആ ക്വാളിറ്റി ഉണ്ടാവും, ക്വാണ്ടിറ്റി ഉണ്ടാവില്ല. അൾട്ടിമേറ്റ് ഇതിന്റെ ഒരു നിയന്ത്രിക്കുന്നതെല്ലാം ഭഗവാൻ. അപ്പൊ ഭഗവാനാണ് അൾട്ടിമേറ്റ്. ഹരേഷ്ണ അത് ലൈറ്റ്സ് അത് കുഴപ്പമില്ല. ഓക്കെ, ശ്ലോകം 27. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദ പരിഹാര്യേർത്ഥേ നത്വം ശോചിതുമർഹസി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ജനിച്ചവന് മരണ നിശ്ചയമേത്ര, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ പ്രസംഗിക്കേണ്ടതില്ല. അപ്പൊ ഇതിൽ പറയുന്നത് സിമ്പിൾ ആയിട്ട് അർജുനനോട് ഭഗവാൻ ഇൻഡയറക്റ്റ് ആയിട്ട് യുദ്ധം ചെയ്യ് എന്ന് പറയണം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. കാരണം മരണമില്ലാന്നും ഇതൊക്കെ ആത്മാവാണെന്നും ജനിച്ചു കഴിഞ്ഞ് മരിക്കുന്ന എല്ലാ കാര്യങ്ങളും ആത്മാവിനെ പറ്റിയുള്ള ജസ്റ്റ് ഒരു ഇൻട്രഡക്ഷൻ ഭഗവാൻ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്ത സെക്ഷനിലേക്ക് കടക്കണം. ഭഗവാൻ ജനിച്ചവന് മരണ നിശ്ചയമേത്ര, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യം ഒരേ നമ്മളെ ഇതിലനുസരിച്ച് 4 വർണ്ണങ്ങളുണ്ട്. 4 വർണ്ണങ്ങളിൽ വരുന്നതാണ് ഫസ്റ്റ് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യ, ശൂദ്രൻ. 4 സെക്ഷൻസ് ഉണ്ട്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടീസ് ഉണ്ട്. ആ ഡ്യൂട്ടീസിൽ നിന്ന് മറച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഫസ്റ്റ് പറഞ്ഞ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് നമുക്കറിയാം, അത് പുരോഹിത വർഗ്ഗണ്. അവരാണ് ശരിക്കും നമുക്ക് നോളജ്, ജ്ഞാനം അവർക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും. ഭഗവാനെ പറ്റിയിട്ടുള്ളതും ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാവരും ഏറ്റവും ടോപ്പ് ലെവലിലാണ് ബ്രാഹ്മണ വർഗം. എന്നിട്ട് വരുന്നതാണ് ക്ഷത്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് അങ്ങനെ ഏൽപ്പിക്കാത്ത, അതായത് അങ്ങനത്തെ ആൾക്കാരെ രക്ഷിക്കാം, മുറിവേൽക്കുന്നവരെ അതായത് രക്ഷിക്കുക എന്നുള്ള കടമയായിരിക്കും അവർക്ക്. അവരാണ് ശരിക്കും രാജധർമ്മ
രാജതന്ത്രം ചെയ്യേണ്ടത്. രാജാക്കന്മാര് ശരിക്കും ക്ഷത്രിയന്മാരായിരിക്കും. വൈശ്യർ എന്ന് പറയുമ്പോൾ അവര് വാണിജ്യം, അതായത് ബിസിനസ്, അങ്ങനത്തെ കാര്യങ്ങൾ. ശൂദ്രൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ളതാണ്. ഇത് ഇങ്ങനെ പറഞ്ഞതിന്റെ മീനിങ് പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് ഇത് ഒരു സമൂഹത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതൊരു കാസ്റ്റ് സിസ്റ്റം അല്ല. ഇത് ഭഗവാൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 സെക്ഷൻ ആയിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും എന്നാ പറയുന്നത്, ഇൻഡയറക്റ്റ് ആയിട്ട് പറയുമ്പോ. അപ്പോ ഓരോരുത്തർക്കും ഓരോ കർത്തവ്യമുണ്ട്. ഇപ്പൊ ക്ഷത്രിയന്റെ കർത്തവ്യം വന്ന് യുദ്ധം ചെയ്യാന്നുള്ളത്. അപ്പൊ അവന് യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ ആ യുദ്ധത്തിൽ അവൻ ജയിച്ചു കഴിഞ്ഞാൽ അവന് രാജ്യം കിട്ടും. മരിച്ചു കഴിഞ്ഞാൽ എന്താ, അവന് സ്വർഗം കിട്ടും. അത് അവന്റെ കർത്തവ്യമാണ്. അപ്പൊ നിന്റെ കർത്തവ്യം നീ ചെയ്യുക. അതിന് നീ ജനിച്ചാൽ നീ മരിക്കും, അവര് ജനിച്ചാൽ അവരും മരിക്കും. പക്ഷെ നിന്റെ ഡ്യൂട്ടി ചെയ്യാന്ന് പറഞ്ഞത്. അതിനൊരിക്കലും ഭഗവാൻ പറയണില്ല നീ നിന്റെ ഡ്യൂട്ടി ഒക്കെ വിട്ടിട്ട് ചെയ്യാന്ന് പറയണില്ല. അത് അൾട്ടിമേറ്റ് ഒരു പോയിന്റിലാണ് ലാസ്റ്റ് പറയുന്നത്. കാരണം നമ്മൾ അത്രയും ഉയർന്നു കഴിഞ്ഞാൽ നമ്മളെ കർത്തവ്യങ്ങളൊക്കെ നമുക്ക് മാറ്റി കളയാൻ പറ്റും. പക്ഷെ നമ്മൾ അത്രയും ലെവൽ ഉയർത്തി കഴിഞ്ഞാൽ പറയുന്നത് സർവ്വധർമ്മം പരിത്യജ മാമേക ശരണം വ്രജ എന്ന് പറയുന്നത് അത് അൾട്ടിമേറ്റ്. അതിന് ഭഗവാൻ ലാസ്റ്റ് ശ്ലോകം 18-ാം അധ്യായത്തിൽ 66-ാം ശ്ലോകത്തിൽ അത് പറയുന്നത്. കാരണം അൾട്ടിമേറ്റ് ആ ലെവലിലേക്ക് നമുക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിക്കാം. പക്ഷെ അല്ലാത്ത ആള് അല്ല ആ ലെവലിൽ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കർത്തവ്യങ്ങൾ നമ്മൾ നിർവഹിക്കണം. അതായത് നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെ ചില വ്യക്തികൾ നമുക്കറിയാം, എനിക്കൊന്നും വേണ്ട, ഞാൻ കാശിൽ പോയി അവിടെ ജപിക്കുക, അത് നടക്കില്ല. കാരണം നമുക്ക് നമ്മുടെ ഡ്യൂട്ടീസ് ഉണ്ട്, നമ്മൾ ആ ഡ്യൂട്ടീസ് ചെയ്യണം. ഈ ഡ്യൂട്ടീസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ലാസ്റ്റ് അവിടെ എത്താം. അതിന് കുറെ സ്റ്റെപ്പുകൾ ഉണ്ട്. അല്ലാണ്ട് ഒറ്റയടിക്ക് നമുക്ക് ഇതൊന്നും ചെയ്യാണ്ട് വെറുതെ ജപിച്ചിരിക്കുക അതല്ല. അതിന് ജപം എന്ന് പറഞ്ഞാൽ അതും വേറെ ലെവലാണ്, അതിൽ ഞാൻ കടക്കണില്ല. അത് നമ്മൾ വേറെ പ്യൂരിഫിക്കേഷൻ ആണ്, നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മൾ അൾട്ടിമേറ്റ് ഭഗവാന്റെ ലെവലിലേക്ക് എത്തുന്നു. അല്ല അപ്പൊ നിന്റെ കർത്തവ്യങ്ങൾ നീ ഒരിക്കലും മാറ്റി വെക്കാൻ പാടില്ല. അതിന് നിന്റെ ഡ്യൂട്ടി യുദ്ധം ചെയ്യലാണ്, നീ യുദ്ധം ചെയ്യ്. അടുത്ത സ്റ്റെപ്പ് ഭഗവാൻ പറയണേ, ഭഗവാൻ അർജുനോട് യുദ്ധം ചെയ്യിപ്പിക്കാനുള്ള ഒരു കാര്യം പറഞ്ഞു കൊടുക്കുക. ഹരേഷം ഇത് പറയണത് ഇത് സിമ്പിൾ ആണ്. നമ്മൾ ലൈഫ് ജാക്കറ്റിനല്ല, ഒരാൾ മരണം വരുമ്പോൾ നമ്മൾ ലൈഫ് ജാക്കറ്റ് അല്ല, ശരീരത്തിനല്ല നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ആത്മാവിനായ ആ വ്യക്തിനെ നമ്മൾ രക്ഷിക്കേണ്ടെന്നുള്ള ഒരു ഫോട്ടോഗ്രാഫ് ആണ് ഇത്. ഹരേഷം ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 30. ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹരേ കൃഷ്ണ. ഹേ ഭാരത, ദേഹി ദേഹത്തിൽ വസിക്കുന്ന സത്ത അനിശ്ചരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവിയെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അർജുനൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിതാമഹന്മാരെയും ബന്ധുമിത്രാദികളെയും ഒക്കെ വധിക്കുന്നതിനാണ് അർജുനൻ ഭയങ്കര വിഷമിച്ചിരിക്കുന്നത്. അപ്പൊ അത് അർജുനൻ പറയണ്. കാരണം നീ വധിക്കുന്നത് ഒരിക്കലും ആ ദേഹത്തിൽ ജീവിക്കുന്ന ജീവനെ അല്ല, അതുകൊണ്ട് നീ ആ ജീവികളെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. പക്ഷെ ഇത് നെഗറ്റീവായിട്ട് പറയും. അങ്ങനെ നമുക്ക് എല്ലാ ജീവികളെയും വധിച്ചൂടെ? മനസ്സിലായി? നമ്മൾ ആരെയും വധിക്കണില്ല. നമ്മള് ഇപ്പൊ പറയില്ലേ, ഇപ്പൊ നമ്മുടെ നാട്ടിലെ കശാപ്പശാലകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വധിക്കണില്ലല്ലോ, നമ്മൾ ശരീരത്തിലല്ലേ വധിക്കുന്നത്, ആത്മാവ്. അത് ഇതായിട്ട് ഇതെന്ന് പറഞ്ഞ ഇന്റർപ്രിട്ടേഷൻ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതിങ്ങനെ പറഞ്ഞില്ല, അപ്പൊ പിന്നെ അതല്ല. പക്ഷെ ഭഗവാൻ ഒരിക്കലും അത് പറയണില്ല. നമ്മള് അഹിംസ അത് വേറെ ലൈൻ. ഇത് പറയണത് ആത്മാവ് മരിക്കില്ല, അത് വെച്ചിട്ട് നമ്മൾ മറ്റുള്ള ജീവജാലങ്ങളെ കൊല്ലാനോ അതിനുള്ള ലൈസൻസ് അല്ലത്. ഇത് പറയണത് ഇത്രേ ഉള്ളൂ. അത് കാരണം കൊണ്ട് അവരുടെ ഡ്യൂട്ടീസ് അവരെന്തായാലും മരണപ്പെടും. അവര് തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ റൂൾസ് അവർ അനുഭവിക്കണം. അപ്പൊ നിന്റെ കർത്തവ്യം നീ അനുഭവിക്കാന്നുള്ളത്. ഒരു ബ്രാഹ്മണന്റെ ഡ്യൂട്ടി ഉണ്ട്. ക്ഷത്രിയർ എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഒരു ശത്രുക്കൾ ഉപദ്രവിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രജകളെ സംരക്ഷിക്കുക എന്നുള്ള ക്ഷത്രിയന്റെ ഡ്യൂട്ടിയാണ്. അപ്പൊ ആ സമയത്ത് നീ അയ്യോ അവർ മരിക്കില്ലേ, അവർക്ക് എനിക്ക് പാപം കിട്ടൂലേ എന്ന് നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് നിന്റെ ഡ്യൂട്ടിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞ ആ ജീവജാലങ്ങളെ കുറിച്ച് നീ വ്യസനിക്കേണ്ടെന്ന് പറയണത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഗുരുജി. ശ്ലോകം 37. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. എന്തായാലും ഉറച്ച് തീരുമാനത്തേറ്റ് എഴുന്നേറ്റ് യുദ്ധം ചെയ്യും. അപ്പൊ ഇവിടെ നിന്നാണ് ഭഗവാൻ ശരിക്കും അർജുനെ ആ യുദ്ധം ചെയ്യാൻ ഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. കാരണം 2 കാര്യങ്ങൾ സംഭവിക്കുള്ളൂ ജീവിതത്തിൽ. ഒന്നിനെ തോൽക്കും അല്ലെങ്കിൽ ജയിക്കും. വളരെ സിമ്പിൾ ആണ്. അതെങ്ങനെയാണ് പറഞ്ഞത്?
നീ ഒന്നിയില്ല നീ യുദ്ധത്തിൽ കൊല്ലപ്പെടും, സ്വർഗ്ഗം പോകും. അപ്പോഴും നിനക്ക് പ്ലസ്, നിനക്ക് സ്വർഗം കിട്ടണം. കാരണം നിന്റെ കർത്തവ്യം നീ ചെയ്ത്. അപ്പൊ അതിൻ്റെതായ അൾട്ടിമേറ്റ് നമുക്ക് പോയിന്റ് കിട്ടും. അതിന് നമ്മുടെ കർത്തവ്യത്തിന് ഒരിക്കലും ഭഗവാൻ പറയില്ല, നമ്മുടെ കർത്തവ്യം നമ്മൾ ചെയ്തിരിക്കണം. കർത്തവ്യങ്ങൾ നമ്മൾ ചെയ്താൽ സ്വർഗം പോകും. അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. കാരണം അപ്പൊ ഭൗതികമായിട്ട്, മറ്റേത് ആത്മീയമായിട്ട്. അപ്പൊ ഇത് രണ്ടും നമുക്ക് കിട്ടും. അത് കാരണം കൊണ്ട് നീ യുദ്ധം ചെയ്യും. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് രണ്ടും നിനക്ക് കിട്ടില്ല. നിനക്ക് എപ്പോഴും മനസ്സിലാകും. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ യുദ്ധത്തിൽ നിന്ന് പിന്തിരിച്ചു പോകുന്നുള്ള കാര്യമാണ് വരുന്നത്. അത് കാരണം കൊണ്ട് നീ എന്താ ചെയ്യുക, യുദ്ധം ചെയ്യും. കാരണം യുദ്ധം ചെയ്യുന്ന ഒരു ക്ഷത്രിയനെ സംബന്ധിച്ച് യുദ്ധം ചെയ്യുന്നുള്ള അവന്റെ കർത്തവ്യമാണ്. ആ കർത്തവ്യം നിനക്ക് ഒളിച്ചോടാൻ പറ്റൂല. ആ കർത്തവ്യം ചെയ്തു കഴിഞ്ഞാൽ നീ അഥവാ മരണപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വർഗം കിട്ടും. പക്ഷെ അർജുനന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുനനറിയാം അർജുനൻ എന്തായാലും വിജയിക്കുന്നുള്ള. കാരണം അത്ര എല്ലാ കാര്യങ്ങളും അർജുനൻ അറിയാം. അതാണ് അർജുനന്റെ വിഷമം. അതാണ് ശരിക്കും ഒരു ഭക്തന്റെ മനസ്സെപ്പോഴുണ്ടാവും. ഒരു ഭക്തൻ എന്ന് പറയാ, ചില നമ്മളെ എതിരാളികൾ ഉണ്ടെങ്കിൽ തന്നെയും ആ എതിരാളികള് അവർക്കുണ്ടാവുന്ന വിഷമമാണ് നമ്മുടെ വിഷമം. അങ്ങനെ അതായിരിക്കണം ഒരു ഭക്തൻ. അതാണ് ശരിക്കും അർജുനന്റെ മനസ്ഥിതി എന്ന് പറഞ്ഞത്. അർജുനനറിയാം അർജുനൻ വിജയിക്കുന്നു, സാമ്രാജ്യം കിട്ടുന്ന ഒക്കെ അറിയാം. പക്ഷെ അതല്ല അർജുനന്റെ വിഷമം, അവര് മരിക്കുമ്പോഴുള്ള ദുഃഖം. അതാണ് ശരിക്കും ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അത് ആത്മാവാണെന്നും ആത്മാവിന് മരണമില്ലാന്നും. ആ ലെവലിൽ എടുത്തിട്ട് മറ്റുള്ളവരെ ഇന്റർപ്രറ്റ് ചെയ്തിട്ട് അങ്ങനെ എനിക്ക് എല്ലാവരും കൊന്നൂടെ, അതല്ല, അത് വേറെ സബ്ജക്ട്. അപ്പൊ ഇതും ഇതായിട്ട് ചെയ്ത് മിക്സ് ചെയ്ത് ഇതിൽ ഭഗവാൻ പറയണത് നീ യുദ്ധം ചെയ്യും. നീ യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ കർത്തവ്യമാണ് നീ ചെയ്യണത്. ആ കർത്തവ്യം ചെയ്ത് കഴിഞ്ഞാൽ അഥവാ നീ വധിക്കപ്പെട്ടാലും നിനക്ക് സ്വർഗം കിട്ടും. അല്ലാന്ന് വെച്ചാൽ നിനക്ക് ഭൗതിക ലോകം കിട്ടും. അതിൽ നിനക്ക് ആനന്ദമായിട്ട് ജീവിക്കാൻ കഴിയും. ഇതാണ് ഈ ശ്ലോകത്തിൽ. അപ്പൊ ഈ ശ്ലോകത്തിലാണ് ശരിക്കും അർജുനനെ ഭഗവാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. 38. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇതാണ് ശരിക്കും കർമ്മയോഗത്തിന്റെ സ്റ്റാർട്ടിങ് പോയിന്റ് ആണത്. ശരിക്കും കർമ്മയോഗം എന്ന് പറഞ്ഞില്ല നമ്മൾ ഇന്നലെ. കർമ്മയോഗത്തിന്റെ സ്റ്റാർട്ടിങ് ആണത് യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ബലം, സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നിതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. കാരണം അതാണ് ശരിക്കും കർമ്മയോഗം എന്ന് പറയുമ്പോൾ ഇതാ സബ്ജക്ട്. ഈ ഒരു ശ്ലോകമാണ് ശരിക്കും കർമ്മയോഗത്തിന്റെ ഒരു പോയിന്റ്. യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. മനസ്സിലായി? അപ്പൊ നമുക്കത് മനസ്സിലാവില്ല എന്താണ് യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യാം. അതായത് നമ്മുടെ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിൽ വേറെ അതില് ആരാണ് എന്താണെന്നില്ല. ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ തന്നെ പറയണമെന്നില്ല. ഭഗവാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ധർമ്മം തന്നെയാണ് ഭഗവാൻ. അതായത് ധർമ്മത്വ സാക്ഷാൽ ഭഗവത് പ്രണീതം എന്ന് പറഞ്ഞു. അപ്പൊ അതിനൊരു എക്സാമ്പിൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഭീമസേനൻ ദുര്യോധനെ വധിക്കുന്ന സമയത്ത് ശരിക്കും ഭഗവാനാണ് പറഞ്ഞു കൊടുക്കുന്നത് തൊടലിലും അടിക്കാൻ പറയുന്നത് ഗത കൊണ്ട്. അപ്പം പിന്നെ ശരിക്കും അത് ഗതയുദ്ധത്തിൽ അത് തെറ്റാ, അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് അവരെ നിയമം അതാണ് ഗതയുദ്ധത്തിൽ. അത് കാരണം കൊണ്ടാണ് ശരിക്കും ദുര്യോധനൻ ഒരു യുദ്ധം ഏർപ്പെട്ടത് തന്നെ. കാരണം ദുര്യോധനൻ അറിയാം ഇത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭീമസേനയിൽ അവിടെ അടിക്കാൻ കഴിയും. കാരണം ധർമ്മത്തിന് മുന്നിട്ട് നിൽക്കുന്നവരാണ് പാണ്ഡവര്. അപ്പൊ അവിടെ ഒരു ചതിയാണ് ശരിക്കും ദുര്യോധനൻ ചെയ്യേണ്ടത്. ആ സമയത്ത് ഭഗവാൻ പറയണേ നീ അവരെ ശരിക്കും അവിടെ തന്നെ തുടങ്ങ തന്നെ അടിക്കാനും. പിന്നെ ശരിക്കും ഭീമസേനൻ വേറെ ഒന്നും ആലോചിച്ചില്ല. കാരണം ഭഗവാനാണ് ധർമ്മം. ഭഗവാന്റെ അപ്പുറത്തേക്ക് ഒരു ധർമ്മില്ല. കാരണം ഒരു മൈൻഡ് അതാണ് പറഞ്ഞത്. അത് മാത്രം ചിന്തിക്കാം. അതാണ് ശരിക്കും കർമ്മയോഗം എന്ന് പറയുന്നത്. കർമ്മയോഗം എന്ന് പറയുന്നത് ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുക, വേറെ ഒന്നും ചെയ്യാതിരിക്കുക. അപ്പൊ നീ യുദ്ധം ചെയ്യുമ്പോ ഞാൻ ജയിച്ച് ഞാൻ സ്വർഗം ഞാൻ ജയിച്ച് എനിക്ക് സാമ്രാജ്യം ഭരിക്കണമെന്നോ ചിന്ത ഇല്ലാണ്ട് എന്റെ ഡ്യൂട്ടി യു ഡു യുവർ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ അതായത് ഡ്യൂട്ടി മാത്രം ചെയ്യാം. യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. ബലസന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. ഇവിടെയാണ് നമ്മളെല്ലാവർക്കും ഉണ്ടാവുന്ന പ്രശ്നം. നമ്മൾ ഒരേ കാര്യം ചെയ്യുമ്പോൾ നമുക്ക് കാര്യത്തിന്റെ ഫലം നമുക്ക് ആഗ്രഹിക്കും. ആഗ്രഹിക്കുമ്പോൾ നമുക്ക് കിട്ടാതെ വരുമ്പോൾ നമുക്ക് ദുഃഖം ഉണ്ടാവും. കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും. കിട്ടി കുറച്ച് കഴിയുമ്പോൾ അടുത്ത കാര്യം ചെയ്യും, അതിൽ ദുഃഖം കിട്ടും. അപ്പൊ നമ്മുടെ ലൈഫ് പ്രോബ്ലം വരും. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭഗവാൻ പറയണെന്ന് വെച്ചാൽ അത് എനിക്ക് വേണ്ടി മാത്രം ചെയ്യും. അപ്പൊ നീ വേറെ ഒന്നിനെ പറ്റി ചിന്തിക്കില്ല. അതിന് പറഞ്ഞ യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 40. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹാതോ ഭയാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇതാണ് ഈ ശ്ലോകമാണ് ശരിക്കും നമുക്കുള്ളത്.
നമുക്ക് വേണ്ടിയിട്ടുള്ള ശ്ലോകമാണ് ഭഗവാൻ ശരിക്കും പറഞ്ഞത്. അതായത് നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിനില്ല, ഈ വഴിക്ക് ചെറിയ മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷിക്കപ്പെടുന്നു. അപ്പൊ നമ്മൾ ചെയ്യണ ആത്മീയ സേവനങ്ങൾ, ആത്മീയ കാര്യങ്ങൾ, ഭക്തി അതിലൊരു അംശമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും കൃഷ്ണ എന്ന് നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ, ശരിക്കും ഞാൻ കൃഷ്ണ എന്ന് അല്ലെങ്കിൽ രാമ എന്ന് പറഞ്ഞത് 1000 സഹസ്രനാമക്ക് തുല്യമാണ് രാമ. അതുപോലെ തന്നെ മൂന്ന് രാമനാമക്കും തുല്യമാണ് കൃഷ്ണ എന്നുള്ള ഒരു വിളി. അപ്പൊ കൃഷ്ണ എന്ന് വിളിക്കുമ്പോ തന്നെ നമ്മളെ എത്ര സഹസ്രനാമങ്ങൾ വിളിച്ചെന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പൊ അത് പറഞ്ഞു അത്രയെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും വലിയ ഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നു. അപ്പൊ ശരിക്കും നമ്മളെ പോലുള്ള ഒരു ഭക്തരെ സംബന്ധിച്ച് ഭഗവാൻ തന്നിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. നമ്മള് എന്തെങ്കിലും ഭഗവാന് വേണ്ടി ചെയ്യുക. അതിനൊരു എക്സാമ്പിൾ ഒരു പുരാണങ്ങളിലെ ഒരു കഥയാണ്. കാരണം ഒരു എലിയുടെ കഥയാണ്. ആ എലി കഴിക്കണ സമയത്ത് പിന്നെ പൊള്ളിയിട്ട് അതിന് ചുറ്റും കടന്ന് കറങ്ങുക. അപ്പൊ ശരിക്കും ആ ദീപത്തിന് ചുറ്റും ചെല്ലുന്ന ഒരു കാരണം കൊണ്ട് അതിൻ്റെതായ ഒരു ബെനിഫിറ്റ് ആ എലിക്ക് കിട്ടുന്നു. അപ്പൊ ഇത്രയും കഥയിലേക്ക് നിങ്ങളൊന്നും പോണ്ട, ഇത്രയും ചിന്തിച്ചാൽ മതി. കാരണം നമ്മൾ ചെറിയത് ഭഗവാനെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ തന്നെ അതിന്റെ ഒരു പുണ്യം നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. അത് പറഞ്ഞ ചെറിയ മുന്നേറ്റങ്ങളും മഹാഭയങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്നതാണ്. അത്രയും അതായത് പറയുന്നത് നമ്മൾ ഒരു സ്റ്റെപ്പ് ഭഗവാനിലേക്ക് വെച്ചാൽ ഭഗവാൻ 10 സ്റ്റെപ്പ് നമ്മളിലേക്ക് വരുന്നതാണ്. കാരണം ഭഗവാന്റെ അംശമാണ് നമ്മൾ. അപ്പം ഭഗവാനാണ് കൺട്രോളർ, പിതാവ് ഭഗവാനാണ്. അപ്പൊ പിതാവിന് എപ്പോഴും മക്കളോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മളൊരു ചെറിയ കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വലിയൊരു സംഭവം പോലെ തോന്നും. അപ്പൊ അതിന് നമ്മൾ എന്തെങ്കിലും ചെയ്യണം, ചെയ്യാതിരുന്നിട്ട് നമ്മളെ കാര്യമില്ല. അതാണ് ഈ ശ്ലോകത്തിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഭഗവാൻ തന്നിട്ടുള്ള ഒരു ശ്ലോകമാണ്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുക, അത് നിങ്ങളെ വലിയ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 41. വ്യവസായാത്മിക ബുദ്ധിരേകേഹ കുരു നന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ വ്യവസായിനാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്യാന്നുള്ള ഭഗവാൻ ആ ശ്ലോകത്തിൽ നിന്ന് വീണ്ടും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്ന് മാത്രം. ഗുരുനന്ദന ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. ഇവിടെയാണ് ഭഗവാൻ പറയണത്. ഭഗവാൻ ആദ്യം ഒന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു പ്രാവശ്യം വിളിച്ചു. അതിന് നമ്മളെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ഭഗവാൻ ആ പോയിന്റിലേക്ക് കൊണ്ടുവരുന്നത്. നമ്മളെ LKG പഠിക്കുമ്പോൾ പറയില്ലേ, എ പഠിച്ചാൽ മതി ബാക്കിയൊക്കെ ആയി, ബി പഠിച്ചാൽ മതി ബാക്കിയൊക്കെ. പിന്നെ 2ാം ക്ലാസ്സിലാകുമ്പോ പറയും ഇല്ല, അന്ന് ABC എഴുതി കഴിഞ്ഞാൽ പറയും ഇല്ല ഇങ്ങനെ ഏതായാലും കൂട്ടി എഴുതാൻ പറയും അല്ലെ. അപ്പൊ എന്ന് പറഞ്ഞപ്പോ അല്ല, അപ്പൊ അടുത്ത സ്റ്റെപ്പിലേക്ക് ഭഗവാൻ പോകുന്നു. നമ്മളെ ഭക്തിയിലേക്ക് പതുക്കെ കടത്തിയിട്ട് പിന്നെ പറയുന്നത് ഈ വഴിക്ക് പോകുന്നവർ ദൃഢനിശ്ചയദാർഢ്യമുള്ളവരാണ്. അപ്പൊ നമ്മൾ ഒന്നുകൂടെ മോട്ടിവേറ്റ് ചെയ്യാണ്. നമുക്ക് ഓക്കെ, നമ്മൾ ഒരു പ്രാവശ്യം കൃഷ്ണനെ വിളിച്ച അങ്ങനെ ചെയ്താൽ പോരാ, നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവണം. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവണം. അതാണ് നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്ന് മാത്രമായിരിക്കും. ഗുരുനന്ദന ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. കാരണം നമുക്ക് ഭഗവാന്റെ ലേഖത്തേക്ക് പോകുമ്പോൾ നമുക്ക് അവിടെ പലതും കാണും. അതും ശരിക്കും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് അതിന് വേറൊരു കൺസെപ്റ്റ് ഉണ്ട്. നമ്മൾ ഭൗതിക ലോകം എന്ന് പറഞ്ഞ് നമുക്ക് വേണ്ടി സൃഷ്ടിച്ചത് ഉള്ളത് തന്നെയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞത് ദുർഗാദേവി ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. അപ്പൊ ഏറ്റവും എന്ന് വെച്ച് കഴിഞ്ഞാല് ഫസ്റ്റ് നമ്മൾ ഭക്തിയുത സേവനത്തിലേക്ക് കടക്കുമ്പോൾ ഫസ്റ്റ് ഫിൽട്രേഷൻ വരുന്നത് ബഹിരംഗ ശക്തിയായ ദുർഗാദേവിയുടെ കൺട്രോളാണ്. അപ്പൊ അവിടെ നമ്മൾ ആ ലെവലിലേക്ക് നമുക്ക് ഭൗതിക ലോകം വേണ്ട എന്നുള്ള രീതിയിൽ നമ്മൾ അത്രയും ലെവലിൽ എത്തുമ്പോ നമ്മളെ ദുർഗാദേവി അല്ലെങ്കിൽ ബഹിരംഗ ശക്തി അത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരും. കാരണം നമ്മളെ ഭൗതിക ലോകത്തിൽ നമ്മളെ കളച്ചിടാന്നുള്ള രീതിയിൽ അതും നമുക്ക് വേണ്ടാന്ന് വെക്കുമ്പോൾ നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് പടണം. അത് നമ്മൾ ദൃഢനിശ്ചയം എന്ന് പറയുന്നത് നമുക്ക് ഭൗതിക ലോകം ശാശ്വതമല്ല, നമുക്ക് അടുത്ത ലോകത്തിലേക്ക് കടക്കണം എന്നുള്ള ദൃഢനിശ്ചയം ഉണ്ടായി കഴിഞ്ഞാല്, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ എന്തെങ്കിലും കാണുന്നത് നമുക്ക് എന്തെങ്കിലും ലോട്ടറി അടിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും കേസ് കിട്ടണമെന്ന് വെച്ചാൽ നമ്മൾ എന്താ ചെയ്യാ, ഇതിനുള്ളിൽ വീണ്ടും കിടന്ന് കറങ്ങും. അപ്പൊ അതല്ല നമുക്ക് അതിന് പറഞ്ഞ നമുക്ക് അത്രയും ലെവലിൽ ഒരു ഭക്തനെ സംബന്ധിച്ച് പറഞ്ഞത് കല്ലും പൊന്നും ഒരുപോലെയാണ്. അപ്പൊ ആ ലെവലിലേക്ക് ഉയർന്നാലോ നമുക്ക് ദുർഗാദേവി അല്ലെങ്കിൽ ബഹിരംഗ ശക്തിന്ന് അല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. പക്ഷെ ആദ്യം ഭഗവാൻ പറഞ്ഞിരുന്നത് ഒരു ചെറിയ കാര്യം ചെയ്താൽ മതി. അടുത്ത ലെവലിൽ എത്തിയപ്പോ ഭഗവാൻ പറഞ്ഞ എന്താണ്, നിങ്ങൾക്ക് ദൃഢനിശ്ചയമുണ്ട്. അതിന് നമ്മളെ 1ാം ക്ലാസ് തൊട്ട് അടുത്ത PhD കഴിച്ച് കൊണ്ടുപോകണം. അപ്പോൾ ആ ലെവലിൽ എത്തുമ്പോഴാണ്
സർവധർമ്മം പരിത്യജ്യ മാമേക ശരണം വ്രജ എന്നുള്ള ആ പോയിന്റിലേക്ക് ഭഗവാൻ കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മളിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, അതിന്റെ അർത്ഥം നമ്മ പറയില്ല 10ാം ക്ലാസ് പഠിച്ചാൽ 5ാം ക്ലാസ് പഠിച്ചാൽ നമുക്ക് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടാവും. ഒന്നും കമ്പയർ ചെയ്യും, ഒന്നും പഠിക്കാത്തവരെ സംബന്ധിച്ച് നമ്മളൊക്കെ വളരെ ബെറ്റർ ആണ്. അതാണ് ഭഗവാൻ ഒരു സ്റ്റെപ്പ്. ഇതിൽ നമുക്ക് ഇവിടെ നിർത്തണമെങ്കിൽ ഇവിടെ നിർത്താം, ഇവിടെ നിർത്തണമെങ്കിൽ ഇവിടെ നിർത്താം. പക്ഷെ അൾട്ടിമേറ്റ് നമ്മളെ ലക്ഷ്യം എന്ന് പറഞ്ഞത് എക്സാം പാസ്സാവുക എന്നുള്ളതാണ്. അതെന്ന് പറഞ്ഞത് ദൃഢനിശ്ചയമില്ലാതെ ബുദ്ധിയാവട്ടെ പല ശാഖകളോട് കൂടിയതാണ്. ഇത് അർജുനന്റെ ഫോട്ടോഗ്രാഫാണ്, അത് എല്ലാവർക്കും അറിയുന്ന കഥയാണ്. അർജുനന്റെ ആ ദൃഢനിശ്ചയം അല്ലെങ്കിൽ ആ ലക്ഷ്യം, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കാണുന്നില്ല. അതിന് ശരിക്കും പുരാണത്തിലൊരു ഉണ്ടോ? ഓക്കെ, ഹരേ കൃഷ്ണ. നെക്സ്റ്റ് 244 മാതാജി. കൃഷ്ണ പൂജി. ശ്ലോകം 44. ഭോഗൈശ്വര പ്രസക്താനാ തയാപഹൃത ചേതസാ വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇത് നെക്സ്റ്റ്. അപ്പൊ നമുക്ക് വിവിധ ഭാഗം പറഞ്ഞിട്ടുണ്ടല്ലോ, പല ശാഖകളിലേക്ക് നമ്മൾ ബുദ്ധി പോകുന്നു പറഞ്ഞ അതിന്റെ അടുത്ത് അതെന്തുകൊണ്ട് സംഭവിക്കുന്ന അടക്കം ഭാഗം പറയുന്നു. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തി ഉള്ളവരായവരും ഇവരാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വ ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. കാരണം നമ്മളെ ഈ ലോകം എന്ന് പറഞ്ഞത് രജസ് ഗുണം കൂടുതലാണ്. 3 ഗുണങ്ങളിൽ സത്ത്, രജസ്, തമസ്. അപ്പൊ രജസ് ഗുണാണ് ഈ ലോകത്ത് നിലനിർത്തുന്നത് തന്നെ. അപ്പൊ അതിൽ തന്നെ ആഗ്രഹങ്ങൾ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളും സുഖങ്ങളും അന്വേഷിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ശരിക്കും എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ദൃഢമായ ഒരു നിശ്ചയം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് ഭഗവത് സേവനം നടത്താനുള്ള വേണ്ടുന്ന ദൃഢനിശ്ചയം ഉണ്ടാവില്ല. അപ്പൊ അത് നിങ്ങൾ മാറ്റണം. അതിന് ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിൽ നമ്മൾ അത്യധികം ആഹ്ലാദിക്കാൻ ദുഃഖിക്കാനോ പാടില്ല. അത് ശരിക്കും അത് 1 സെക്കൻഡ് ഉണ്ടാവും, അടുത്ത സെക്കൻഡിൽ പോകും. പക്ഷെ നമ്മുടെ ഭക്തിയുത സേവനം മാത്രം നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് അതിലുള്ള ആനന്ദം നമുക്ക് ലഭിക്കുകയുള്ളൂ. അത് കാരണം കൊണ്ട് നമ്മൾ അത് ചെയ്തു പോകണം. അത് നമ്മൾ എന്തായാലും പറയില്ലേ, എന്തായാലും നമ്മൾ മരണം എന്തായാലും ഉണ്ട്. പക്ഷെ ഇത് ചെയ്തു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ഭഗവാൻ ഉണ്ടെന്നുള്ള ഒരു മാനസികമായിട്ടൊരു ശക്തി നമുക്ക് ലഭിച്ചിരിക്കും. ആ നിശ്ചയദാർഢ്യം ഉണ്ടായിരിക്കണം. എന്തുണ്ടെങ്കിലും ഭഗവാൻ എന്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഭീമസേനന്റെ കഥ, വധിക്കാൻ പറഞ്ഞാൽ വധിക്കുക, അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കണില്ല. കാരണം അതാണ് ധർമ്മം. അപ്പൊ അവിടെ ഭക്തി അത്ര അൾട്ടിമേറ്റ് ആവുന്ന വ്യക്തികൾക്കോ ആ ലെവലിലേക്ക് വരാൻ പറ്റുള്ളൂ. അതിന് നിശ്ചയദാർഢ്യം ഉണ്ടാവുന്ന പറഞ്ഞു. അപ്പൊ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ 3-4 ഇതില് ഭഗവാൻ പറയണ് ശരിക്കും എന്താണ് ഭക്തി എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ കർമ്മയോഗത്തിൽ കൂടി ഭക്തിയിലേക്ക് എങ്ങനെ കടക്കാം. അതിന് കർമ്മയോഗം വരുമ്പോഴാണ് ഇതൊക്കെ ഭൗതിക ഐശ്വര്യവും സുഖാനുഭവങ്ങളും ഒക്കെ നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്തു കൂട്ടല്ല. പക്ഷെ അത് മുഴുവനും അതിന് യുദ്ധത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ പറയുന്നത്. അതായത് അത് നമ്മൾ അതിന്റെ ബലം ആഗ്രഹിക്കാതെ യുദ്ധം ചെയ്യുന്നു. അപ്പൊ നമ്മളെ കർമ്മയോഗത്തിൽ പറയുന്നത് തന്നെയാണ്, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിന് ബലം ആശ്രയിക്കാതെ അത് ഭഗവാന് വേണ്ടി ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ ആ കർമ്മം എന്തായാലും കർമ്മയോഗം, അതായത് ഭഗവാനായിട്ട് കണക്റ്റഡ് ആവുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 62. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷുപജായത്തെ സംഗാത് സംജായത്തെ കാമാത് ക്രോധാഭിജായത്തെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. അപ്പൊ ഇനി അടുത്ത സ്റ്റെപ്പ് ഭഗവാൻ കിടക്കണ്. കാരണം ഇത്രയും നേരം പറഞ്ഞു ഭഗവാൻ നമ്മൾ ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. ആദ്യം പറഞ്ഞു കുറച്ചെങ്കിലും ഭക്തി. ആദ്യം ഫസ്റ്റ് ഭഗവാൻ ആത്മാവ്, പരമാത്മാവ്, ആത്മാവിന്റെ പ്രത്യേകതകളൊക്കെ പറഞ്ഞ് രണ്ടാമത്തെ സെക്ഷനിലേക്ക് പോയപ്പോ ഭഗവാൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ദൃഢനിശ്ചയം ഉണ്ടാവണം. ചെറിയ കാര്യങ്ങൾ, ചെറിയ ഭക്തിയിൽ തുടങ്ങി കഴിഞ്ഞാൽ അത് വലിയ വലിയ പ്രശ്നങ്ങൾക്ക് പിന്നെ പതുക്കെ ദൃഢനിശ്ചയത്തിലേക്ക് കടന്ന്, പിന്നെ ദൃഢനിശ്ചയത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞു ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവും. അതിൽ നിങ്ങൾ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടരുത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ, അങ്ങനെ ചെയ്താല് നമുക്ക് ആത്മീയമായിട്ട് പുരോഗതി കുറയും. അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് അടുത്ത ലെവലിൽ പറയുമ്പോൾ അത് ഉണ്ടാവാനുള്ള കാരണമായ ഭൗതികമായ ആഗ്രഹങ്ങൾ ഉണ്ടാവാനുള്ള കാര്യം അടുത്ത ശ്ലോകത്തിൽ പറയുന്നതാണ്. ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. ഇത് പറഞ്ഞെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മളൊരു എന്തെങ്കിലും ഒരു കാര്യത്തിനെ പറ്റി നമുക്കൊരു ട്രാവൽ പോകണമെന്ന് ആഗ്രഹിച്ചു. അപ്പൊ നമ്മളത് അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് അതിന്റെ കാര്യങ്ങൾ മുഴുവനും നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ആഗ്രഹം സ്റ്റാർട്ട് ആവും. പിന്നെ അത് കിട്ടില്ല എന്ന് വെച്ചാൽ ക്രോധം ഉളവാകും. അതാണ് പറഞ്ഞത്. അതിൽ നിന്ന് ക്രോധം, അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും അല്ലെ, അതാണ് പറയുന്നത്. അടുത്തത് ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 63. ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും, അതിൽ നിന്ന് ഓർമ്മപ്പിഴയും, ഓർമ്മപ്പിഴയത്തിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് വീണ്ടും ഭൗതിയുടെ കയറ്റിലേക്ക് വീണ്ടും നാശം പ്രാപിക്കും. അപ്പൊ എല്ലാതും അതിന്റെ റീസൺ, പർട്ടിക്കുലർ റീസൺ എന്ന് പറയുന്നത് ഭൗതിക ആസക്തിയാണെങ്കിലും അതിന്റെ അൾട്ടിമേറ്റ് പോയിന്റ് എന്ന് പറഞ്ഞ ഇന്ദ്രിയങ്ങളാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അത് ചെയ്ത് കഴിഞ്ഞാലോ നമുക്ക് ഈവൻ ഭൗതിക ലോകത്തിൽ തന്നെ നമുക്ക് ശാശ്വത ലഭിക്കാൻ പറ്റുള്ളൂ, അല്ലെ? നമുക്ക് കാണുന്നത് മുഴുവൻ, നമുക്ക് ആഗ്രഹിച്ചത് അത് മുഴുവൻ നമുക്ക് ലഭിക്കാൻ പറ്റില്ല. അത് നമുക്കൊരു കൺട്രോളർ വേണം. അതിന് മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം. മൃഗങ്ങൾ തന്നെ അതിനു വേണ്ടി എന്തും ചെയ്യും, പക്ഷെ മനുഷ്യർക്ക് അറിയാം അത് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെ ഉണ്ടാവുന്ന അറിയാം. അപ്പൊ അവിടെ വെച്ചൊരു ചെറിയ ഇന്ദ്രിയ നിയന്ത്രണങ്ങൾ നമുക്കുണ്ട്. പക്ഷെ നമ്മളെ ശരിക്കും ആത്മീയ ലെവലിൽ എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാലേ മാത്രമേ അത്രയും നമ്മളെ മാനസികമായിട്ടുള്ള പരിശുദ്ധി നമുക്ക് ലഭിക്കുള്ളൂ. അല്ലെങ്കിൽ സംഭവിക്കുന്നതാണ് ക്രോധത്തിൽ നിന്ന് സമ്മോഹവും, അതിൽ നിന്ന് ഓർമ്മപ്പെടും, ഓർമ്മപ്പെടുന്ന നിന്ന് ബുദ്ധിനാശവും, ബുദ്ധിനാശത്തിൽ നിന്ന് വീണ്ടും ഭൗതികയുടെ കയത്തിലേക്ക് വീണ്ടും നാശം പ്രാപിക്കുന്ന പറയുന്നത്. അപ്പൊ അത്രയും നമുക്ക് പ്രോബ്ലംസിന്റെ മുകളിൽ പ്രോബ്ലംസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ അതിന്റെ ഒരു പറഞ്ഞത് നമ്മൾ ഇന്ദ്രിയത്തിന്റെ പിറകെ ഒരിക്കലും പോകാൻ പാടില്ല എന്നാണ്. ഇത് കർമ്മയോഗത്തിലാണ് വരുന്നത് കേട്ടോ. കർമ്മയോഗത്തിൽ ഇങ്ങനെ ഭക്തിയോഗം വരുമ്പോൾ വേറെ ലെവലിൽ, കർമ്മയോഗത്തിൽ പറയുന്നത്. അപ്പൊ ഈ ഇന്ദ്രിയങ്ങളെ ശരിക്കും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് അതൊരു സേവനത്തിലേക്ക്, മനോഭാവത്തില് കണ്ണുകൊണ്ട് ഭഗവാന്റെ സൗന്ദര്യങ്ങൾ ആസ്വദിക്കാനും, അലങ്കാരങ്ങൾ ചേർത്താനും, ശബ്ദം കൊണ്ട്, നമ്മുടെ ചെവി കൊണ്ട് നമ്മൾ ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കാനും, അല്ലെ അങ്ങനത്തെ നല്ല കാര്യങ്ങൾ കേൾക്കാൻ. വേറെ നമ്മള് ഭൗതികമായിട്ട് പറയുമ്പോ നെഗറ്റീവ് ചിന്തകൾ, നെഗറ്റീവ് കാര്യങ്ങൾ നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യാം. കാരണം ഭൗതിക ലോകത്തിൽ അങ്ങനെ ഒരിക്കലും നടക്കില്ല. അത് അവോയ്ഡ് ചെയ്യാം മാക്സിമം. അതിന് സത്സംഗം എന്ന് പറഞ്ഞാൽ ഭക്തന്മാരുടെ സംഘം എന്ന് മാത്രമല്ല, ഒരുവിധം നമ്മളായിട്ട് ഗ്രൂപ്പായിട്ട്, നമ്മളായ ആത്മീയമായിട്ട് ലെവലിലുള്ള കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളായിട്ട് കൂടുതൽ സംഘം ചേരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മൾ ആത്മീയത പതുക്കെ ഉയരും. കാരണം എല്ലാവരും അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ 10 പേര് സംസാരിക്കുമ്പോൾ 11 പേര് അതിൽ കൂടെ വന്നേ പറ്റും. അപ്പൊ നമ്മൾ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയി ചേരും. അതാണ് പറഞ്ഞത്. നമ്മൾ അപ്പൊ അതിന് ബേസിക് ആയിട്ടുള്ള കാര്യം നമ്മൾ ഇന്ദ്രിയങ്ങളാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിച്ച് പതുക്കെ കൊണ്ടുവരാം. അതാണ് ഭഗവാൻ പറഞ്ഞ അടുത്ത സെക്ഷൻ ഭഗവാൻ സ്റ്റാർട്ട് ചെയ്ത് ഇന്ദ്രിയത്തിന്റെ പ്രശ്നം. അപ്പൊ ഇന്ദ്രിയത്തിനെ പതുക്കെ കൺട്രോൾ ചെയ്യണം. അതാണ് ഇതില് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ നമ്മുടെ തല പ്രഷർ കുക്കർ പോലെ ആയി മാറുന്ന പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്ലോകം 64. രാഗോദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവൈശ്യർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇപ്പൊ നെക്സ്റ്റ് രാഗദോഷങ്ങളിൽ നിന്ന് വിമുക്തമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴങ്ങി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണകാരുണ്യം ലഭിക്കും. അവിടെ ഇതിന് അൾട്ടിമേറ്റ് പറഞ്ഞു വരുന്നത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുമ്പോഴോ നമുക്ക് നെക്സ്റ്റ് ലെവൽ, ഭക്തിയുടെ സെക്കൻഡ് ലെവൽ. അപ്പൊ അവിടെ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, കുറച്ചേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുമ്പോൾ അതിന് നമ്മളെ ഇതില് നിയമങ്ങളൊക്കെ പറയുന്നത്. നിയമങ്ങൾ എന്ന് പറയുന്നത് ഭാഗവതത്തിൽ തന്നെ ഉള്ള ഒരു 1-ാം സ്കന്ധത്തില് 68 ആ ഒരു ഇതില് കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട് നിയമങ്ങൾ. മത്സ്യം, അതേപോലെ തന്നെ ചൂതുകളി. കാരണം തന്നെ കലിസത്ത് കലി എന്ന് പറയുന്നത്, കലിയുഗത്തില് കലിയിൽ ഇരിപ്പിടം എന്ന് പറയുന്നത് ഈ 4 വസ്തുക്കളാണ്. അപ്പൊ അതിലേക്ക് ഒരിക്കലും നമ്മള് പോവാതിരിക്കുക. അങ്ങനെ അപ്പൊ അവിടെ നിന്ന് അതിന്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ ആണത്. അവിടെ പോയി കഴിഞ്ഞ ശേഷം മനുഷ്യനും മൃഗങ്ങളും ഒരേപോലെ മാറും. അപ്പൊ നമ്മൾ അവിടുത്തെ ഫസ്റ്റ് സെക്ഷൻ നമ്മൾ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം പതുക്കെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നമ്മൾ ആത്മീയ ലെവലിലേക്ക് കൊണ്ടുവരണം. ആത്മീയ ലെവലിലേക്ക് കൊണ്ടുവരാന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രവണായാലും കീർത്തനായാലും സ്മരണമാണെങ്കിലും പാദസേവനാണെങ്കിലും എന്ത് ലെവലാണെങ്കിലും നമ്മൾ അതിനെ നമ്മള് ഭഗവാന് ഭക്ഷണങ്ങളായാലും എല്ലാതും ഭഗവാന് കൊടുത്താൽ നിവേദ്യം ശേഷി, അതായത് എല്ലാ കാര്യങ്ങളും ഭഗവാനിൽ അർപ്പിക്കുന്നത്. അത് ഭഗവാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. അപ്പൊ അത് എന്നിൽ മുൻനിർത്തി ചെയ്യാന്നാണ് പറയുന്നത്. അപ്പൊ എന്തൊരു കാര്യം നമുക്കറിയാം. അപ്പൊ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാതും ഭഗവാനെ മുൻനിർത്തി ചെയ്യുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് തെറ്റുകൾ വരാനുള്ള സാധ്യത കുറവായിരിക്കും. നമുക്ക് ദൈവഭയം എന്ന് പറഞ്ഞ് നമ്മൾ പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത് അത് തന്നെ നമുക്ക് സംഭവിച്ചിരിക്കും. കാരണം നമ്മളപ്പോ ആ തെറ്റിലേക്ക് പോകാനുള്ള വഴി വളരെ കുറഞ്ഞിരിക്കും. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാന്റെ കാര്യം അപ്പോഴാണ് നമ്മളെ ചാനൽ ക്ലിയർ ആയിക്കൊണ്ടിരിക്കും. അതേവരെ മാലിന്യം അടഞ്ഞിരിക്കും. അപ്പൊ അതും ഇനി അടുത്ത ഇതിൽ പറയുന്നുണ്ട് അങ്ങനത്തെ ഡീറ്റെയിൽ ആയിട്ട് പലതരം മാലിന്യങ്ങളെ പറ്റിയൊക്കെ ഉള്ളത്. ഹരേ കൃഷ്ണ മാതാജി. അടുത്തത് 66 മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 66. നാസ്തി ബുദ്ധിയുക്തസ്യ നചായുക്തസ്യ ഭാവന നചാഭാവയത ശാന്തി ന ശാന്തസ്യ കുതഃ സുഖം. ഹരേ കൃഷ്ണ.
രേഷ്മമാതാജി, അപ്പൊ ഇതിൽ പരമപുരുഷനായ കൃഷ്ണാബോധത്തിൽ ബന്ധപ്പെടാത്തവനെ ദിവ്യമായ ബുദ്ധി ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖമെവിടെ. അപ്പൊ ഇതിന് അൾട്ടിമേറ്റ് ഭഗവാൻ പറഞ്ഞു തരുന്നത് കൃഷ്ണാവബോധം അല്ലെങ്കിൽ ഭഗവാനായിട്ട് കണക്റ്റഡ് ചെയ്യാത്തോടത്തോളം കാലം നമുക്ക് സമാധാനം ലഭിക്കില്ല. അതിനൊരു ചെറിയ എക്സാമ്പിൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉത്സവ പറമ്പില് ഒരു ചെറിയ കുട്ടി വഴിതെറ്റി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് നമ്മൾ എന്ത് കൊടുത്താലും അതിന് സന്തോഷം ഉണ്ടാവില്ല. അതിന്റെ അച്ഛനെ അല്ലെങ്കിൽ അമ്മനെ എത്തി പോകണം അല്ലെ, അതാണ് അൾട്ടിമേറ്റ്. അപ്പൊ നമ്മൾ എന്തെങ്കിലും കളിപ്പാട്ടം കൊടുത്താൽ കുറച്ച് നേരം ഇത് ചിരിച്ച് എന്തെങ്കിലും ചെയ്യിപ്പിന്റെ കുറച്ച് മേലെ ഓർമ്മ വരും, വീണ്ടും അത് ഓടും അല്ലെ. അത് തന്നെ. അപ്പൊ അൾട്ടിമേറ്റ് സന്തോഷം എന്ന് പറയുന്നത് ഭഗവാന്റെ. ബാക്കിയുള്ളത് ഈ കുട്ടിയുടെ കഥ പോലെ നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പൊ ശരിക്കും തന്നെ കൃഷ്ണബോധ ഭഗവാന്റെ കണക്ഷൻ വരാത്തോടത്തോളം കാലം നമുക്ക് ഒരിക്കലും മാനസികമായിട്ടുള്ള സന്തോഷം കിട്ടൂല. കാരണം മാനസികമായിട്ട് സന്തോഷം എന്ന് പറഞ്ഞത് ആ കുട്ടിയായ അമ്മരെ എത്തി പോകുമ്പോഴും അമ്മരെ കൂടെയുള്ള ജീവിക്കുമ്പോഴും മാത്രമാണ് ആ കുട്ടിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവുള്ളൂ. അല്ലാത്ത സന്തോഷം കൊണ്ടുവരാണ് നമ്മൾ ഭൗതികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ടെമ്പററിയാണ്. അതിൽ കുറച്ചു നേരം കിട്ടും. കാരണം അതാണ് നമ്മുടെ പ്രോബ്ലം. അതാണ് നമുക്ക് ആ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ പലതും ചിന്തിക്കണം, പ്രവർത്തിക്കുന്നു. നമുക്ക് അങ്ങോട്ട് എന്തെങ്കിലും കിട്ടും, ഒരു മൊബൈൽ വാങ്ങിച്ചു കുറച്ച് കഴിയുമ്പോൾ അത് കഴിഞ്ഞു, പിന്നെ അടുത്ത മൊബൈൽ അല്ലെങ്കിൽ അടുത്ത കാർ അല്ലെങ്കിൽ വേറെ കാര്യം. കാരണം നമ്മളെന്തോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ അന്വേഷണമാണ് ശരിക്കും. അതിന് നമ്മള് പണ്ടത്തുള്ള ജ്ഞാനികൾക്ക് ആ അന്വേഷണത്തിന്റെ ത്വര മനസ്സിലാവും. ഇതല്ല അന്വേഷിക്കേണ്ട വസ്തു, നമ്മൾ അന്വേഷിക്കേണ്ട വസ്തു ഭഗവാനാണ് മനസ്സിലാവുമ്പോഴാണ് ശരിക്കും ആത്മീയ. അതിന് അതോധ ബ്രഹ്മജിജ്ഞാസ. ഞാൻ ആരാണ്, ഞാൻ എവിടെ നിന്നാണ്, എന്റെ സന്തോഷം എന്താണ്, അങ്ങനത്തെ ഒക്കെ ചിന്തിച്ച് വരുമ്പോഴാണ് ശരിക്കും ആത്മീയ ലെവലിലേക്ക് വരുന്നത്. അതോധ ബ്രഹ്മജിജ്ഞാസ എന്നുള്ള വേദ സൂത്രത്തിലേക്ക് പോണത്. അപ്പൊ അതിന് പറഞ്ഞ കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവനെ ദിവ്യബുദ്ധി ഉറച്ച മനസ്സ് ലഭിക്കില്ല. കാരണം അയാൾ ഉറച്ച മനസ്സ് ലഭിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണാബോധം തന്നെ വേണം. ഭഗവാനായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. അപ്പോഴോ നമുക്ക് ആ പോയിന്റിൽ നമ്മ വഴി മനസ്സിലാവും. അല്ലെങ്കിൽ നമുക്ക് സുഖവും സന്തോഷവും ലഭിക്കില്ല. കാരണം ഭൗതിക ലോകത്ത് ഇത് രണ്ടുമില്ല. അതൊക്കെ നൈമിഷങ്ങളാണ്. ഹരേഷ്മാതാജി 68. ഹരേ കൃഷ്ണ പ്രഭു. ശ്ലോകം 68. സ്മാദ്യസ്യ മഹാബാഹോ നിഗ്രഹീത്രാണി സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠത. ഹരേ കൃഷ്ണ. ഹരേഷ്മാതാജി, അതുകൊണ്ട് കൈക്കരുത്തുള്ളവന് ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റുന്ന കഴിവുള്ള ആളാണ് സിദ്ധപ്രജ്ഞൻ. അപ്പൊ സിദ്ധപ്രജ്ഞ എന്നുള്ളതിന്റെ ഒരു ഡെഫിനിഷനാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇത്രേ ഉള്ളൂ. ഇന്ദ്രിയങ്ങളെ അവയുടെ, കാരണം നമുക്ക് അത് കൺട്രോൾ ചെയ്യാം. നമ്മൾ വലിക്കണമല്ലോ, ആവശ്യമുള്ളപ്പോ കാല് പുറത്തേക്ക് വരും. ഇന്ദ്രിയങ്ങളെ നമ്മൾ ഉപയോഗിക്കേണ്ടെന്നല്ല പറഞ്ഞത്, ആവശ്യമുള്ളപ്പോ അത് നമ്മുടെ കൺട്രോളിലായിരിക്കണം. അല്ലെങ്കിൽ ഇന്ദ്രിയത്തിന്റെ കൺട്രോളിൽ നമ്മ പോകരുത്. അതാണ് ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാനുള്ള കഴിവ്. കാരണം നമ്മളെ കണ്ണിനെയും മൂക്കിനെയും ഇന്ദ്രിയങ്ങളെല്ലാത്തിനും നമ്മളെ കൺട്രോളിൽ കൊണ്ടുവരാം. അങ്ങനെ കൊണ്ടുവന്ന വ്യക്തിയായിരിക്കും സ്ഥിരപ്രജ്ഞൻ. അങ്ങനെ ഒരു വ്യക്തിക്ക് മാത്രമേ ആത്മീയ ലോകത്തെ അല്ലെങ്കിൽ ആത്മീയ സന്തോഷം ലഭിക്കുകയുള്ളൂ. അതതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇന്ദ്രിയത്തിനെ കൺട്രോൾ ചെയ്യാന്നുള്ളത്. അങ്ങനെ ചെയ്ത വ്യക്തികൾക്ക് മാത്രമേ ആ ആത്മീയ ലോകത്തിലേലും ഭക്തൻ എന്നുള്ള ലെവലിലേക്ക് പതുക്കെ കടക്കാൻ പറ്റുള്ളൂ. പിന്നെ അതിന്റെ വഴികൾ, അതിന്റെ ഷോർട്ട് കട്ടുകളൊക്കെ ഭഗവാൻ പിന്നെ ഉള്ള കാര്യങ്ങളിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇതൊക്കെ ഇതിന്റെ പ്രോബ്ലംസ് ആണ് പറയുന്നത്. ഹരേഷ്മാതാജി, ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകി വഴി മാത്രം ഒരാൾക്ക് ഇന്ദ്രിയ സുഖവേശം നിയന്ത്രിക്കാൻ കഴിയും. ശത്രുക്കൾ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉഭയം. അതെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം, നമ്മള് വിരക്തിയുടെ ആസക്തി, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ വിരക്തിയുടെ ആസക്തി, നമുക്ക് വിരക്തി വളരെ ബുദ്ധിമുട്ടാണ്. ആസക്തി നമുക്കുണ്ട്. കാരണം ഇന്ദ്രിയങ്ങളെ നമുക്ക് അടക്കാൻ പറ്റില്ല. അത് അർജുനൻ തന്നെ പറയുന്നുണ്ട്, ബാക്കി എന്തും ഞാൻ തരാം, പക്ഷെ ഇന്ദ്രിയത്തിനെ അല്ലാതെ അടക്കി നിർത്താന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്, ശരിക്കും അഭ്യാസം കൊണ്ട് അത് ചെയ്തെടുക്കാം എന്ന് പറയുന്നു. പക്ഷെ നമ്മൾ അഭ്യാസം എന്ന് പറയുമ്പോൾ, ഭക്തിയുടെ സേവനം എന്ന് പറയുമ്പോൾ, നമ്മളെ ഇന്ദ്രിയങ്ങളെ നമ്മളെ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് കൂടുതൽ ഡൈവേർട്ട് ചെയ്യുമ്പോൾ, നമ്മുടെ മനസ്സും ശരീരവും അതിലേക്ക് ഡൈവേർട്ട് ചെയ്യുമ്പോൾ അത് ഇതിന്റെ ഒരു ഷോർട്ട് കട്ടാണ്. നമ്മൾ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് ഭക്തിയുടെ സേവനത്തിൽ വളരെ നമുക്ക് ഇമ്പ്രൂവ്മെന്റ് കിട്ടും. കാരണം നമ്മൾ ഇന്ദ്രിയങ്ങൾ അതിൽ ഉപയോഗിക്കണം. അപ്പൊ ഇന്ദ്രിയങ്ങൾ വേറെ ഒരിടത്തേക്ക് പോകില്ല. കാരണം നമ്മൾ അവിടെ ഒരു കാര്യം ചെയ്യണം അല്ലെ, നമ്മൾ ഭഗവാന്റെ പൂജ ചെയ്യണം, ജപിക്കണം, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങളോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വരുമ്പോഴും നമ്മളെ ഫസ്റ്റ് ശ്ലോകത്തിൽ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ കാര്യം പോലെയാണെങ്കിൽ ഭഗവാൻ അത് സ്വീകരിക്കുകയും അതിന്റെ ഒരു ബലം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ആഗ്രഹം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ
അത് എങ്ങനെയാ ചെയ്യേണ്ടെന്നുള്ള ബുദ്ധി, അത് അറിവില്ല. ജ്ഞാനി അല്ലെങ്കിൽ കൂടിയും അതിന്റെ കാര്യം ഒരു ഗുരുവിനെ കണ്ടുപിടിച്ച് തരേണ്ട കാര്യം അടക്കം ഭഗവാൻ ചെയ്തു തരുന്ന പറയുന്നത്. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ആണ് നമ്മൾ ഭക്തിയുടെ സേവനത്തിൽ, നമ്മൾ ഭക്തിയിൽ ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസനായ ഒരു അധ്യാത്മ ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണെന്നും ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായി എന്നും വിളിക്കപ്പെടുന്നു. അപ്പൊ ഇതന്നെ നമുക്കിത് മനസ്സിലായി. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മളൊരു സിംഗർ ആവണം അല്ലെങ്കിൽ ഒരു സ്പോർട്സ്മാൻ ആവണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു നല്ലൊരു അങ്ങനത്തെ ഒരു ഗുരുവിന്റെ അടുത്ത് പോകും അല്ലെ. അതേപോലെ തന്നെ ഇത് മനസ്സിലാക്കി ഇതൊരു കലയാണ്, അല്ലാണ്ട് നമുക്ക് അതിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ അത് വേറെ ലൈൻ ഉണ്ട്, അതിലേക്ക് പോണില്ല. പക്ഷെ സാധാരണ രീതി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ ശരിക്കും ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് അങ്ങനത്തെ ഒരു ഗുരുവിനെ കണ്ടുപിടിച്ച് ആ ഗുരുവിനെ അനുസരിച്ച് നമ്മൾ പരിശീലിക്കണം. ഇന്നത് ചെയ്ത് ഇന്നത് അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ ഭൗതിക ലോകം വിട്ട് നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് പോകാൻ കഴിയും. അതാണ് നമുക്കൊരു ഗുരുവിനെ എപ്പോഴും ഇമ്പോർട്ടൻസ് പറഞ്ഞു. ഗുരുവൻ പറയുന്നത് ശരിക്കും ഭഗവാന്റെ തന്നെ ഒരു പ്രതിനിധിയാണ്. കാരണം ഭഗവാനായിട്ട് നമുക്ക് ഭഗവാനായിട്ട് ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഭഗവാൻ അത്രയും പ്യൂരിഫൈഡ് ആണ്. അപ്പൊ അത് കണക്ട് ചെയ്യാൻ പറ്റുന്നത് ശരിക്കും ഒരു ഗുരുനാഥനിൽ കൂടിയാണ്. അപ്പൊ ഗുരുനാഥനിൽ കൂടിയേ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഗുരുനാഥൻ ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഗുരുനാഥനെ കണക്ട് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഡ്യൂട്ടി. ആ ഗുരുനാഥനിൽ കൂടി മാത്രമേ നമുക്ക് കാര്യങ്ങളിലേക്ക് പോകുള്ളൂ. അതിലുള്ള കുറെ സ്റ്റെപ്പുകൾ നമ്മൾ ഏകാദേശിക്ക് അനുഷ്ഠിക്കുന്നുണ്ട്. ഏകാദേശം അനുഷ്ഠിക്കുമ്പോഴും വരുന്നത് അത് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമുക്കറിയാം, നമ്മൾ വിശപ്പുണ്ടാകും, നമുക്ക് ആഗ്രഹം, ഭക്ഷണം കാണുമ്പോൾ ആഗ്രഹം, ഇതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യും. അതൊരു സ്റ്റെപ്പാണ്. അതിനെ പറഞ്ഞ അതിന്റെ ഓരോ സ്റ്റെപ്പുകളാണ്. അതേപോലെ തന്നെ നമ്മൾ ശാരീരികമായിട്ടുള്ളതും അതേപോലെ തന്നെ ആ സമയത്ത് നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾക്ക് ഇന്ന് 1-ാം തീയതിയാണ്, കർക്കിടകം 1-ാം തീയതിയാണ്. അതെന്ന് കാരണം വെച്ചാൽ ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ പ്രവർത്തിക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ ആത്മീയ ശക്തി അതിന്റെ ഒരു പ്രാക്ടീസാണ് ശരിക്കും പറഞ്ഞ ഏകാദശി എന്ന് പറയുന്നത്. അതിനെ നമ്മൾ അങ്ങനെ പതുക്കെ നമ്മൾ ഉയർത്തി കൊണ്ടുവരണം. അല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് ഭഗവാനെ ലഭിക്കാന്ന് പറയുന്നത് അത് വളരെ അപൂർവം ചിന്തിച്ച വ്യക്തികളൊക്കെ ഉണ്ടാവാം. പക്ഷെ സാധാരണ രീതിയിൽ അങ്ങനെയല്ല. അത് നമ്മൾ ഇതൊരു കലയാണെന്ന് പറഞ്ഞു. ആ കലയിൽ കൂടി അതിന് യോഗികളായി നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, അവര് അത്രയധികം യോഗി പരിശീലനം ചെയ്ത് കഴിഞ്ഞ കാരണം കൊണ്ടാണ് അവർക്ക് ആത്മീയമായിട്ടുള്ള ശക്തി കിട്ടുന്നത്. അല്ലാണ്ട് ഒരു സെക്കൻഡ് കൊണ്ട് കിട്ടുന്ന കാര്യമല്ല അത്. അതേപോലെ തന്നെ നമ്മൾ കൂട്ടാനം ആരൊക്കെ ഇത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മളത് വർക്ക് ചെയ്യണം. നമുക്ക് വർക്ക് ചെയ്യാണ്ട് ഒന്നും ലഭിക്കില്ല. അതാണ് ഏകാദശിനെ പറ്റി പറഞ്ഞ, ഏകാദശിയുടെ കാര്യങ്ങളാണ് പറഞ്ഞ, ഏകാദശി എടുക്കുന്നതിനുള്ള ഗുണങ്ങളാണ്. അപ്പൊ എല്ലാ തരത്തിലും അതെന്ന് പറയുന്നത് എന്താ പറയണ്ട, അന്ന് ഏകാദശിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ദ്രിയ സുഖ സാധനത്തിൽ നിന്നും അകന്നു നിൽക്കുക എന്നതാണ് ഉപവാസം അഥവാ വ്രതം. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാം. അത് മാത്രമാണ്. ആ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ് ശരിക്കും ഏകാദശി എന്ന് പറയുന്നത്. പിന്നെ അതിന്റെ ഇനീഷ്യലൈസ് ഗുരുനാഥൻ, ഭഗവത്ഗീത, ജപമാല, പ്രാർത്ഥന, ഇങ്ങനെ ഇതൊക്കെ ഇതിന്റെ ഒരു സീക്വൻസ് ആണ്. ഇങ്ങനെയാണ് നമ്മൾ പതുക്കെ ഭഗവാനിലേക്ക് കണക്ട് ആവാന്നാ പറയുന്നത്. അപ്പൊ നിർത്തുന്ന ഹരേ കൃഷ്ണ. ഞാൻ ഇത്തിരി സമയം പോയി. 2-ാം അധ്യായം ഏറ്റവും കൂടുതൽ ശ്ലോകങ്ങളുള്ള ഒരു അധ്യായമാണ്. ഏകദേശം 72 ശ്ലോകങ്ങളുണ്ട്. അപ്പൊ അതിലത് പിന്നെ മെയിൻ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അത് ഇത്തിരി നീണ്ടുപോയത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം ആരെങ്കിലും. കൃഷ്ണ പ്രഭുജി, അറ്റൻഡൻസ് കുറച്ചുപേര് ഇട്ടിട്ടില്ല. അനിത മാതാജി അറ്റൻഡൻസ് ഇട്ടിട്ടില്ല. ശോഭന മാതാജി അറ്റൻഡൻസ് ഇട്ടിട്ടില്ല. സുധാ മാതാജി അറ്റൻഡൻസ് ഇട്ടിട്ടില്ല. ഹരേ കൃഷ്ണ. ആരാണ്? വിദ്യ വിദ്യ മാതാജി ഇട്ടിട്ടുണ്ടോ? വിദ്യ ശരിയാണോ മാതാജി? വിദ്യ കൃഷ്ണകുമാർ. അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ടല്ലോ മാതാജി. ഓക്കെ. ഇന്നിട്ടില്ലേ മാതാജി? ഇന്ന് ഞാൻ ഉണ്ടായില്ല എന്നാണ് എന്റെ വിശ്വാസം. ഞാൻ ഇപ്പൊ ചെയ്തു വന്നു. പക്ഷെ ഇന്ന് 16-ാം തീയതി അല്ലേ അറ്റൻഡൻസ് വന്ന് കൊടുക്കുന്നുണ്ടല്ലോ മാതാജി. ആദ്യം വന്ന് കൊടുക്കും. ഞാനൊരു 12:45 ആണല്ലേ. ഓക്കെ മാം, മോർണിംഗ്. ഓക്കെ മാം, താങ്ക് യു. രമേശ് പ്രഭു അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട്. മഞ്ജു രക്ഷാന്റെ അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട്. ഇനി അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട്. ഇനി വിദ്യ ജയദേവൻ എന്ന് പറഞ്ഞ മാതാജിയാണോ? ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി ആരാണ്? ജയദേവൻ ചെയ്യുന്നുണ്ട്. അതൊരു വിദ്യാ മാതാജി തന്നെയാണ്. പ്രസന്ന മാതാജി അറ്റൻഡൻസ് ഇട്ടു. മാതാജി ഇട്ടു. സുധാ മാതാജി അറ്റൻഡൻസ് ഇട്ടിട്ടില്ലല്ലോ. സുധാ മാതാജി. ചേട്ടന് ഹരേ കൃഷ്ണ. വീട്ടിലോട്ടുള്ള അഴുക്ക് വെള്ളത്തിട്ടൊക്കെ ഓട ഉണ്ടാക്കി എന്നിട്ട് ആ ഔട്ട്ലെറ്റിന്റെ അവിടെ ഇത് ഹരേ കൃഷ്ണ. അനിത മാതാജി. മാതാജി ഇതില് ലിങ്ക് കാണുന്നില്ലല്ലോ അറ്റൻഡൻസ്. അതെ, ഇപ്പൊ വന്നോളൂ മാതാജി. കൊറേ നേരം ഇപ്പൊ വന്നോളൂ. ഒത്തിരി നേരത്തെ വന്നു. ഇപ്പൊ ഇട്ടിട്ടുണ്ട് കുറച്ചേരായി. ശരി ശരി, ഓക്കെ. ശരി മാതാജി. ഹരേ കൃഷ്ണ. അനിത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ ഇട്ടിട്ടുണ്ടല്ലോ. അല്ല, ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൽ ചോദിച്ചു, ഞാൻ മറ്റേ ക്വിസിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടോന്ന് അറിയാനാ. ക്വിസിന്റെ ലിങ്ക് ഇന്ന് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അല്ല, ഓക്കെ. ഇന്ന് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം. ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അതില് ഡൗട്ട് വല്ല ഉണ്ടെങ്കിൽ ഇപ്പൊ ഇന്നത്തെ ലൈവില് കിടക്കുന്നുണ്ടാവും മാതാജി പറഞ്ഞ കാര്യങ്ങൾ. അപ്പൊ അത് ഒന്ന് ചെക്ക് ചെയ്യാവുന്നേ. അപ്പൊ എങ്ങനെ ചെയ്യേണ്ടത് ഡൗട്ട് ഉണ്ടെങ്കിൽ. ഹരേ കൃഷ്ണ. പിന്നെ ബുക്ക് വാങ്ങിക്കാൻ പറ്റുന്നവര് ബുക്ക് വാങ്ങിക്കട്ടെ ഭഗവത്ഗീത. കാരണം നമ്മൾ ക്വിസ് അറ്റൻഡ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലേക്കും ബുക്ക് ഉണ്ടെങ്കിൽ ബെറ്റർ ആയിരുന്നു. അപ്പൊ ബുക്ക് സാധിക്കുന്നവര് വാങ്ങിക്കുക. ഹരേ കൃഷ്ണ. വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട്. ശരി മാതാജി, ക്ലോസ് ചെയ്യാനാ? ഹരേ കൃഷ്ണ. ശരി മാതാജി. താങ്ക് യു മാതാജി. പഞ്ചകൽപതരൂപേച്ച കൃപാസിന്ധ്യേവച പതിനാഭാവനേപി വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വിഷ്ണു അനന്തകോടി വൈഷ്ണവഭക്തർക്ക് ജയ പ്രഭാതർക്ക് ജയ ഗുരുദേവർക്ക് ജയ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. നാളെ എല്ലാവരും ടൈമിന് വരാം. കാരണം 18 ദിവസമുള്ളൂ. നമ്മൾ ഒരു ക്ലാസ് മിസ്സായാൽ തന്നെ വലിയൊരു നഷ്ടപ്പെടും നമ്മൾ. മാക്സിമം എല്ലാവരും അറ്റൻഡ് ചെയ്യണം ക്ലാസ്. താങ്ക് യു എല്ലാവർക്കും. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.